नारायण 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 हरे राम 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 हरे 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 कृष्णा कृष्णा कृष्ण हरे हरे राम राम हरे कृष्णा कृष्णा कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्णा कृष्ण हरे हरे गुरुर्ब्रह्मा गुरुर्विष्णु गुरुर्देवो महेश्वरा गुरुस्साक्षात् परं ब्रह्म तस्मै श्री गुरवे नमः अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्री गुरवे नमः मानातीतगुणाकरा सुमनसामग्रे सरश्रीपदि ध्यानावस्थितमानसपरिणतप्रज्ञप्रकृष्टाशया नानाशास्त्रविशारदा प्रणिपदर्भक्तव्रजैरावृता ज्ञानानन्दयदीश्वरो विजयते सौजन्यरत्नाकरा मूकं करोति वाजालं भङ्गुं लङ्घयते गिरिं यत्कृपातमहं वन्दे बालकृष्णं परं गुरुं वागीशाद्यासुमनसां सर्वार्थानामुपक्रमे यं नत्वा कृतकृत्यासिस्तं नमामि गजाननम् दोर्भिर्युक्ता चतुर्भिस्फटिकमणिमयी अक्षमालां दधाना हस्तेनैकेन पद्मं स्थितमपि च शुकं पुस्तकं चापरेण भासा कुन्देन्दुःशङ्खस्फटिकमणिनिभा भासमाना समाना सामे वाग्देवदेयं निवसतु वदने सर्वदा सुप्रसन्ना शिवं शिवकरं शान्तं शिवात्मानं शिवोत्तमं शिवमार्गप्रणेतारं प्रणतोऽस्मि सदा शिवं सर्वमङ्गलमङ्गल्ये शिवे सर्वार्थसाधिके शरण्ये त्र्यम्बके गौरी नारायणि नमोऽस्तु ते पीताम्बरं करविराजितशङ्खचक्रकौमोदकी सरसिजं करुणासमुद्रं राधासहायमतिसुन्दरमन्दहासम् पादालयेशमनिशं हृदि भावयामि कृष्णाय वासुदेवाय देवकी नन्दनाय च नन्दगोपकुमाराय गोविन्दाय नमो नमः कृष्णाय वासुदेवाय हरये परमात्मने प्रणतक्लेशनाशाय गोविन्दाय नमो नमः सच्चिदानन्दरूपाय विश्वोत्पत्यादिहेतवे तापत्रय विनाशाय श्रीकृष्णाय वयं नमः ओम जन्माद्यस्य यदोन्वयालिधरदच्चात्वेष्वभिज्ञस्वराट्टेने ब्रह्महृदाय आदिकवये मुह्यन्दिय सूरय तेजो वारिमृधां यथा विनिमयो यत्रत्र सर्गो मृषा धाम्ना स्वेन सदा निरस्तकुहकं सत्यं परं धीमहि धर्म प्रोज्जितगैतवोत्रवरमो निर्मल्सराणां सदां वेद्यं वास्तवमत्र वस्तु शिवदं तापत्रयोन्मूलनं श्रीमद्भागवते महामुनिकृते किं वा वरैरीश्वरः सद्योहद्यवरुध्यते प्रकृतिभिश्रूषु वित्तर्षणाः निगमकल्पतरोर्गलितं फलं सुखमुगादमृतद्रवसंयुधं विपद भागवतं च समालयं मुहुरहोरसिगा भुवि भावुकाः नारायणं नमस्कृत्य नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयत्
यं प्रव्रजन्तमनुपेदमपेदकृत्यं द्वैपायनौ विरहकादर आजुघावापुत्रेरिदन्मयदयादरभोभिने दुस्तं सर्वभूतहृदयं मुनिमानदोऽस्मि यस्वानुभावमखिलश्रुतिसारमेकमद्यात्मदीपमदिति दीर्घदान्तमन्थं संसारिणां करुणयाः पुराणगुह्यं तं व्याससूनमुभयामि गुरुं मुनीनां मुखं करोति वाजालं भग्नं लङ्घयते गिरिं यत्कृपादमहं वन्दे परमानन्दमाधवं यं ब्रह्मा वरुणेन्द्ररुद्रमरुदस्तुन्नन्ति दिव्यैस्तवैर्वेदैः साङ्गपदक्रमोपनिषदैर्गायन्ति यं सामगाः ध्यानावस्थितदध्यतेन मनसा पश्यन्ति यं योगिनो यस्यान्तं न विदुःसुरासुरगणा देवाय तस्मै नमः कोमलं कूजयन् वेणुं श्यामलोऽयं कुमारकः वेदवेद्यं परं ब्रह्म भासतां पुरतो मम भूतैर्महद्भिर्यै मा पुरो विभुर्निर्माय शेते यदमूषु पुरुष भुङ्क्ते गुणान् षोडश षोडशात्मक सोरङ्गृशिष्ट भगवान् भजांसि मे ॐ नमो भगवते वासुदेवाय श्रीगुरुवायूरप्प शरणं हर हर नमः पार्वतीपते हर हर महादेव सर्वत्र गोविंद नाम संकीर्तनम गोविंद गोविंद श्रीकृष्णाय नमो नमः സജ്ജനങ്ങൾക്കെല്ലാവർക്കും വിനീതമായ നമസ്കാരം. നമ്മൾ ശ്രീമദ് ഭാഗവതത്തിലെ ദശമസ്കന്ധം അനുസ്മരിച്ചുകൊണ്ടിരിക്കുകയാണ്. 90 ദിവസങ്ങളിലായിട്ട് ആ 90 അധ്യായങ്ങളിൽ വർണ്ണിച്ചതായിട്ടുള്ള ഭഗവത് ലീലകളെ നമ്മുടെ കഴിവനുസരിച്ച് പഠിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. അപ്പൊ നമ്മൾ പഠിക്കുന്നതും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതും ഒക്കെ ഭഗവത് അനുഗ്രഹം അല്ലെങ്കിൽ ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വേണ്ടതുപോലെ പ്രയോജനപ്പെടുള്ളൂ. അപ്പൊ ഭഗവാന്റെ കാരുണ്യമാണ് നമുക്ക് അടിസ്ഥാനമായിട്ട് വേണ്ടത്. ഈശ്വരന്റെ അനുഗ്രഹം, ഭഗവത് അനുഗ്രഹം ഉണ്ടെങ്കിലേ ലോകത്തിലെ ഭൗതികമായിക്കോട്ടെ ആധ്യാത്മികമായിക്കോട്ടെ ഏത് കാര്യങ്ങളും ശരിയായിട്ടുള്ള പ്രയോജനത്തെ നമുക്ക് തരുള്ളൂ. അപ്പൊ എന്തിനും വേണ്ടത് ഈശ്വരാനുഗ്രഹമാണ്. അപ്പൊ നമ്മളിപ്പോ കുറച്ച് ദിവസങ്ങളായത് തുടങ്ങിയിട്ട് നമ്മുടെ കഴിവിനനുസരിച്ചിട്ട് നമ്മളത് ശ്രമിക്കുന്നു പഠിക്കാനായിട്ട്, അത് വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുമാറാക്കി തീരണേ എന്ന് ഭഗവാനോട് ആദ്യം തന്നെ നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് ഓരോ കാര്യങ്ങളും കേൾക്കുന്ന സമയത്ത് അത് വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്തണം എന്ന തോന്നല് നമുക്ക് വരണം. ഭാഗവതത്തില് കഥകളിലൂടെ കാര്യത്തെ ബോധിപ്പിക്കുകയാണ് വ്യാസ ഭഗവാൻ ചെയ്യുന്നത്. കഥ എന്തുകൊണ്ട്, എന്താണ് കഥാരൂപത്തിൽ അവതരിപ്പിച്ചത് എന്നാണെങ്കിൽ ഈ കഥ കേൾക്കാൻ എല്ലാവർക്കും താല്പര്യമാണ്. അതിപ്പോ സാധാരണക്കാരെ കഥ കേൾക്കുമ്പോൾ അതിന് അവർക്ക് രസമുണ്ടാവും. കുറച്ചും കൂടെ ഉയർന്ന തലത്തിലുള്ള ആളുകൾ കഥ കേൾക്കുന്ന സമയത്ത് ഈ കഥയിലൂടെ പ്രതിപാദിച്ച തത്വം എന്താണ് എന്ന് അന്വേഷിക്കും. കുറേയും കൂടെ ഉയർന്ന ആളുകളാണെങ്കിലും അവര് ആ തത്വത്തെ തന്നെ ശരിയായിട്ട് അനുഭവിക്കുകയും ചെയ്യുന്നതാണ്. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ കഥ പറഞ്ഞിരിക്കുന്നത്? ഒന്ന്, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ആ കഥയിൽ രസിച്ച് അങ്ങനെ ആ കഥയെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ആ വീണ്ടും വീണ്ടും കേൾക്കുന്ന സമയത്ത്, ഒരേ കഥ തന്നെ വീണ്ടും വീണ്ടും നമ്മൾ കേൾക്കുന്ന സമയത്ത് പതുക്കെ നമ്മൾ നമ്മുടെ ബുദ്ധി കൊണ്ട് ചിന്തിക്കാൻ തുടങ്ങും, ഈ കഥ എന്തിനാണ് ഈ രൂപത്തിൽ പറഞ്ഞിരിക്കുന്നത്, അങ്ങനെ അതിൻ്റെ പിന്നിലുള്ള രഹസ്യം എന്താണ്. അങ്ങനെ ചിന്തിച്ച് അതിനനുസരിച്ചിട്ട് അത് പഠിച്ച് ആ കഥയിലൂടെ അതായത് പ്രതിപാദിച്ചതായിട്ടുള്ള പരമതത്വത്തെ അനുഭവിക്കുന്ന നിലയിലേക്ക് നമ്മളെ ഉയർത്തുക, സാധാരണക്കാരനെ ആ ജ്ഞാന നിലയിലേക്ക് ഉയർത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ കഥകൾ പറയുന്നത്. പക്ഷേ ഈ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഈ ജ്ഞാനഭാവത്തിലേക്ക് ഉയരണമെങ്കിൽ, ആത്മഭാവത്തിലേക്ക് എത്തണമെങ്കിൽ മനഃശുദ്ധി അത്യന്താപേക്ഷിതമായിട്ട് വേണ്ട കിടക്കുവാണ്. ഈ മനഃശുദ്ധിക്ക് ഭക്തി ഉണ്ടായാലേ പറ്റുള്ളൂ. ആ ഭക്തി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഭാഗവതത്തിൽ ആ പല സ്ഥലത്തും ഭഗവാനെ സ്തുതിക്കുന്നത് എന്നാണ്. ആ സ്തുതി കൊണ്ട് നമുക്ക് ശരിക്കും ഭഗവാനിൽ ഭക്തി ഉണ്ടാകും,
അപ്പൊ മനസ്സിന് ശുദ്ധി കിട്ടും. ആ ശുദ്ധമായിട്ടുള്ള മനസ്സുകൊണ്ട് വേണം നമുക്ക് തത്വത്തെ കുറിച്ച് ചിന്തിക്കാൻ. വാസനാജാലങ്ങളെ കൊണ്ട് നിറഞ്ഞ മനസ്സിൽ തത്വത്തെ കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ആ തത്വത്തെ ബോധിപ്പിക്കാൻ കഴിയില്ല. കാരണം വാസനകൾ ഈ തത്വത്തിന് മീതെ കയറി നിൽക്കും. മായയ്ക്ക് അപ്പോഴും എപ്പോഴും അങ്ങനെ ഒരു തകരാറുണ്ട്. മായ ശരിക്കാ പരമതത്വത്തെ മറച്ച് നിൽക്കുകയാണ്. നേരത്തെ പറഞ്ഞില്ലേ വിക്ഷേപം ആവരണം, ഈ രണ്ട് ശക്തികള് മായയുടെ, ഇതാണ് ജീവനെ ആ ആത്മാവിൽ നിന്ന് അകറ്റി നിർത്തിയിരിക്കുന്നത്. ഈ രണ്ട് ശക്തികളിൽ പെട്ടിട്ട് ഇല്ലാത്തതായിട്ടുള്ള ഈ, അതായത് വെറും ഇല്ലാത്തത് എന്നല്ല പറയുന്നത്, വെറും കുറച്ചു നേരത്തേക്ക് ഭ്രമം മാത്രമായിട്ടുള്ള ഈ പ്രപഞ്ച ഭാവനയെ നമ്മൾ സത്യമായിട്ട് ബോധിച്ചുകൊണ്ട് നടക്കുകയാണ്. ഞാൻ മായയുടെ പ്രഭാവം കൊണ്ടാണ് മായ അത്ര പെട്ടെന്നൊന്നും നമ്മളെ വിട്ടില്ല എന്നാണ്. കാരണം മായാതീതനായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എത്തണമെങ്കിൽ ഈ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ഈ ശരീര സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെ പോണം. കാരണം ഇതൊക്കെ മായയുടെ ഘടകങ്ങളാണ്. അതിനെയൊക്കെ വിട്ടാലേ നമ്മള് ആ മായയ്ക്ക് അതീതനായിട്ടുള്ള ആത്മഭാവത്തെ അറിയുള്ളൂ, അല്ലെങ്കിൽ ആത്മാവിനെ കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ അവിടെ ആത്മാവിനെ കുറിച്ച് മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ തന്നെ തെറ്റാണ്. കാരണം അവിടെ മനസ്സില്ല. മനസ്സ് എന്നൊരു ഉപാധി വരുമ്പോ അവിടെ രണ്ട് എന്നുള്ള ഭാവം വന്നു. ഇവിടെ ഈ ചിന്തിക്കുന്ന ആള് തന്നെ ആ ചിന്തിക്കുന്ന വസ്തുവായിട്ട് തീരുകയാണ്. അവിടെ രണ്ടില്ല, തികഞ്ഞ അദ്വൈതമായിട്ടുള്ള ഭാവമാണ്. അപ്പൊ ആ നിലയിലേക്ക് നമ്മളെ ഉയർത്തലാണ് ഭാഗവതത്തിന്റെ ലക്ഷ്യം. ജീവസ്യ തത്വജിജ്ഞാസാണ്. ജീവന് തത്വത്തെ അറിയുമ്പോഴാണ് യഥാർത്ഥത അനുഭവപ്പെടുക. അപ്പൊ നമ്മളൊക്കെ ഈ പ്രപഞ്ചത്തില് പലതരത്തിലുള്ള കർമ്മങ്ങളൊക്കെ ചെയ്ത് സുഖം അന്വേഷിച്ച് അന്വേഷിച്ച് ഏതിലും നമുക്ക് യഥാർത്ഥമായിട്ടുള്ള സംതൃപ്തിയോ സുഖമോ കിട്ടണില്ല. എപ്പോഴേ കിട്ടുള്ളൂ? ഈ പരമതത്വത്തെ കുറിച്ച് ബോധിക്കുന്ന സമയത്ത്. എന്താ പരമതത്വം? ആ നമ്മൾ അന്വേഷിക്കുന്ന ആ സുഖം, ആ സുഖത്തിന്റെ അടിസ്ഥാനം നമ്മൾ തന്നെയാണ് എന്ന് ബോധിച്ച് നമ്മൾ നമ്മളിലേക്ക് നോക്കി ആ സുഖത്തെ കണ്ട് മനസ്സിലാക്കിയിട്ട് അതിനെ അനുഭവിക്കുമ്പോ, അങ്ങനെ അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ നമ്മൾ എന്നില്ല, ആ പരമവസ്തു മാത്രം, ഞാൻ നീയേ എന്നുള്ള ഭാവമൊന്നുമില്ല അവിടെ. ആ പരമമായിട്ടുള്ള ആ അവസ്ഥ സച്ചിദാനന്ദം മാത്രം എന്നാണ്, അഖണ്ഡ സച്ചിദാനന്ദം എന്നാണ്. അത് ഇന്നത് എന്ന് വാക്കുകൊണ്ട് പറയാൻ പറ്റില്ല എന്നാണ്. അപ്പൊ ഈ പറയണതും മനസ്സിലാക്കണത് ശ്രമിക്കുന്നതും ഒക്കെ വെറും മായയുടെ ഭാവങ്ങളാണ്. ഈ പറച്ചല് എന്ന് വെച്ചാൽ അതായത് ഈ ലോകത്തിലെ വിഷയങ്ങളെ കുറിച്ചാണല്ലോ നമ്മൾ പറയുക. വാസ്തവത്തിൽ അത് സത്യമല്ലല്ലോ. അപ്പൊ ഈ നിലയില് ആ അസത്യമായതിനെയൊക്കെ വിട്ട് പരമസത്യത്തിലേക്ക് നമ്മൾ എത്തുക. അതാണ് സത്യം പരം ധീമഹി. ആ പരമസത്യത്തെ അനുഭവിക്കല് അതാണ് കാണിക്കുന്നത്. അപ്പൊ അതിന് ദശമസ്കന്ധത്തില് നമ്മളിപ്പോ കഴിഞ്ഞ ദിവസം 83-ാമത്തെ അധ്യായത്തെ കുറിച്ചാണ് നമ്മൾ അനുസ്മരിച്ചത്. അവിടെ ഭഗവത് പത്നിമാര് അല്ലെങ്കിൽ പാഞ്ചാലി ഭഗവത് പത്നിമാരുടെ വിവാഹ വൃത്താന്തങ്ങളെ കുറിച്ചൊക്കെ ചോദിക്കുകയാണ്. പാഞ്ചാലിക്ക് 5 ഭർത്താക്കന്മാരുണ്ട് അല്ലേ? പതികളൊന്നല്ല, രണ്ടല്ല, മൂന്നല്ല, ചതുരവീരന്മാർ 5 പേരുണ്ടവർ. 5 പേരാ. അപ്പൊ താനൊരു 5 ശരിക്കും തന്റെ നിയന്ത്രണത്തിൽ നിർത്തിയിരിക്കുകയാണ്. അതെപ്പോഴും അങ്ങനെ സ്ത്രീകൾക്ക് അങ്ങനെ ഒരു കഴിവുണ്ട്, അവരെ പുരുഷന്മാരെയൊക്കെ നിയന്ത്രണം അവരുടെ നിയന്ത്രണത്തിൽ നിർത്താനുള്ള കഴിവുണ്ട് എന്നൊക്കെയാണ് ശാസ്ത്രം. അതൊന്നും അന്നും അങ്ങനെയാണ്. ആ മായയുടെ പ്രഭാവം അങ്ങനെയാണ്. അപ്പൊ ഇവിടെ പാഞ്ചാലിക്ക് 5 പേരെ നിയന്ത്രണത്തിൽ നിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ 16,008 പേർക്കും കൂടെ ഒരാളെ കിട്ടിയിട്ടുള്ളൂ. അപ്പൊ ഈ 16,008 പേരും കൂടെ എങ്ങനെയാണ് ഈ കൃഷ്ണനുമായിട്ട് അല്ലെങ്കിൽ കൃഷ്ണനെ ആ കൃഷ്ണന്റെ ഭാവത്തെ അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെയൊക്കെ ആ കൃഷ്ണനെ ഭർതൃഭാവത്തിൽ ശുശ്രൂഷിക്കുമ്പോൾ അവരുടെ ആ മനസ്സിന്റെ നില എന്താണ്, എന്തൊരാഗ്രഹം വെച്ചിട്ടാണ് കൃഷ്ണനെ അവര് ആ നിലയിൽ ആശ്രയിക്കുന്നത് എന്ന് കാണണം. പാഞ്ചാലിക്ക് ഭക്തി ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. പാഞ്ചാലിക്കൊക്കെ ഭക്തി ഉണ്ട്. പക്ഷേ ശ്രീകൃഷ്ണ പത്നിമാരുടെ ഭക്തി കാണുമ്പോഴാണ് പാഞ്ചാലി പറയുന്നത് തന്റെ ഭക്തി ഒന്നുമില്ല. അവരുടെ ആ ഭക്തി കണ്ടിട്ട് ആശ്ചര്യപ്പെടുകയാണ്. അപ്പൊ 16,008 പത്നിമാരോട് പാഞ്ചാലി ഏത് തരത്തിലാണ് കൃഷ്ണനെ നിങ്ങൾ വിവാഹം കഴിച്ചത് എന്നും എന്താണ് നിങ്ങളുടെ ഉദ്ദേശം എന്നും ചോദിച്ചപ്പോഴാണ് അവര് അവരുടേതായിട്ടുള്ള വിവാഹ വൃത്താന്തങ്ങളൊക്കെ പറഞ്ഞ് എല്ലാവരും 16,008 പേരും ഒരേ സ്വരത്തിൽ എന്താ പറഞ്ഞത്, ജന്മ ജന്മാന്തരങ്ങളിൽ ഞങ്ങൾക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ പദാരവിന്ദങ്ങളിൽ ഭക്തി ഉണ്ടാകണം, ഭഗവാനെ ദാസ്യഭാവത്തിൽ ശുശ്രൂഷിക്കാൻ കഴിയണം, സ്വാമി യജമാനൻ എന്ന ഭാവത്തില്.
കാരണം അതിനൊരു സുഖം വേറെയാ. അതുകൊണ്ടാണ് നമ്മൾ ഈ അതായത് ഈ ഭഗവാനെ ഭഗവാനായിട്ടും ഭക്തൻ ഭഗവാനും ഭക്തനും തമ്മിലുള്ള ആ ഒരു ബന്ധം, ആ ഭഗവാനും ഭക്തനും തമ്മിലുള്ള ഭക്തിയുടെ ഒരു രസം. ആ ഭക്തി ശരിക്കും മനസ്സിനെ ശുദ്ധമാക്കി കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഇപ്പൊ രാമകൃഷ്ണദേവനൊക്കെ ആ ഭവതാരിണി ദേവിയെ ശരിക്ക് നമ്മളിപ്പോ അടുത്ത മുറിയിൽ ചെന്ന് അടുത്ത് ആ മുറിയിൽ താമസിക്കുന്ന ആളോട് സംസാരിക്കും പോലെ അദ്ദേഹം ദേവിയോട് സംസാരിക്കുക. അതിന്റെ ഒരു പ്രഭാവം വളരെ മഹത്വമേറിയതാണ്. അപ്പൊ ആ ഒരു നില ഇപ്പൊ ഇവിടെ ഭഗവത് പത്നിമാർക്ക് ഏത് എത്ര ജന്മങ്ങൾ വന്നാലും ഞങ്ങൾക്ക് ആ ജന്മങ്ങളിലൊക്കെ ഭഗവാന്റെ പാദാരവിന്ദങ്ങളില് ഭക്തി ഉണ്ടാവണം. എല്ലാ ജന്മങ്ങളിലും ഭഗവാനെ ദാസീഭാവത്തിൽ ശുശ്രൂഷിക്കാം. കാരണം യജമാനായിട്ട് ഭഗവാനെ കാണുക, ഞാൻ അവിടുത്തെ ദാസനാണ്, തവ ദാസോഹം, ആ ഒരു ഭാവത്തില്. അപ്പൊ എന്താ, യജമാനന് ഈ ദാസനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഉണ്ട്. അത്ര ഉത്തരവാദിത്വം ഒന്നുമില്ല ഈ ദാസനെ സംബന്ധിച്ച് യജമാനെ ശുശ്രൂഷിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ താൻ പൂർണ്ണമായിട്ട് യജമാനന് സമർപ്പിക്കപ്പെട്ടു കഴിഞ്ഞാൽ ആ യജമാനൻ നോക്കിക്കൊള്ളണം ഈ സമർപ്പിക്കപ്പെട്ട ഈ ദാസനെ. അപ്പൊ ഉത്തരവാദിത്വം മുഴുവൻ ആർക്കായി? ഭഗവാനായി. അപ്പൊ ആ നിലയിലാണ് ഇപ്പൊ അവരൊക്കെ പറയണത്. അത് കണ്ടിട്ട് ആ പാഞ്ചാലിക്ക് അത്യാശ്ചര്യമുണ്ടായി അവരുടെ ആ ഭക്തിയുടെ ഭാവം കണ്ടപ്പോ. അവര് പറഞ്ഞു, നവയം സ്വാധി സാമ്രാജ്യം സ്വരാജ്യം ഭൈദ്യം അപ്യുത വൈരാജ്യം പരമേത്യം ച ആനന്ദ്യം വാ ഹരേ പദം. ഞങ്ങള് ഒന്നും ആഗ്രഹിക്കുന്നില്ല. വൃദ്ധാസുരൻ പറഞ്ഞതുപോലെ, ഭഗവാനെ ഞങ്ങൾക്ക് എനിക്കൊന്നും വേണ്ട, ഒരൊറ്റ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ എന്നാണ്. അതായത് ആ ചക്രവർത്തി സ്ഥാനമോ രസാതര ലോകത്തിന്റെ ആധിപത്യമോ പാരമേഷ്ഠ്യ പദവിയോ യോഗസിദ്ധികളോ മോക്ഷം പോലുമോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെയോ ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ മാത്രമാണ് ഞാൻ ആശ്രയിക്കുന്നത്, ആഗ്രഹിക്കുന്നത്. അതന്നെ അവിടെ പറയുന്നത്, ചക്രവർത്തി സ്ഥാനത്തെയോ ഇന്ദ്രപദമോ ഇത് രണ്ടും കൂടിയതോ ഒന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ആ വിരാട് പുരുഷന്റെ സ്ഥാനത്തെയോ ബ്രഹ്മപദത്തെയോ ഒന്നും ആഗ്രഹിക്കുന്നില്ല എന്നാണ്. വിഷ്ണുപദം മോക്ഷം പോലും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പിന്നെ ആ ഭഗവാന്റെ പാദരേണുക്കളെ ശിരസിൽ ധരിക്കണം, ആ ഭഗവാന്റെ പാദരേണുക്കളെ ഞങ്ങൾക്ക് ആശ്രയിക്കണം, അതല്ലാണ്ട് വേറെ ആഗ്രഹമില്ല. അതായത് ഭഗവാന്റെ കൃപ കാരുണ്യ കടാക്ഷം ലഭിച്ച ആളുകൾക്ക് മാത്രമേ ഭഗവാൻ പാദരേണുക്കളെ ശിരസിൽ ധരിക്കാനുള്ള യോഗ്യതയുള്ളൂ. നോക്കൂ, ആ വ്രജത്തിലെ സ്ത്രീകള്, അതുപോലെ തന്നെ അവിടുത്തെ പുൽക്കൊടികള്, ആ ചങ്ങാതിമാരായിട്ടുള്ള ഗോപന്മാര്, ആ പൈക്കള്, അവരുടെയൊക്കെ അവസ്ഥ നോക്കൂ. അവര് ശരിക്കും ഭഗവാന്റെ കാരുണ്യ കടാക്ഷത്തിന് കൃപയ്ക്ക് പാത്രമായവരാണ്. എപ്പോഴും ഭഗവത് കൃപ നമ്മളിൽ ഉണ്ടാവണം. ആ ഭഗവത് കൃപ എങ്ങനെ ഉണ്ടാവുള്ളൂ? നമ്മുടെ ശുദ്ധമായിട്ടുള്ള മനസ്സില്. മനസ്സ് ശുദ്ധമായ തീർച്ചയായിട്ടും ഭഗവത് കാരുണ്യം ഭഗവത് കൃപ നമ്മൾക്ക് ഉണ്ടാവും. അപ്പൊ അതാണ് ഇവർ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ആ അധ്യായത്തെ അവസാനിപ്പിച്ചത്. ഇനി അടുത്തത് ഋഷിമാരുടെ ഭഗവത് സ്തുതിയും വസുദേവന്റെ യാഗത്തെ കുറിച്ചൊക്കെയാണ് പിന്നെ വർണ്ണിക്കുന്നത് എന്നാണ്. ഇവിടെ ശുഗമഹർഷി പറഞ്ഞു, ശുദ്ധ്വാസുബലബുദ്ധിയാജ്ഞസേനീമാധവ്യദക്ഷിതിപത്നോദസ്വഗോപ്യ കൃഷ്ണേകിലാത്മനിഹരോ പ്രണയാനുബന്ധം സർവാസ്മരല അശ്രുകലാകുലക്ഷിയ. പറയാണ്, കുന്തി, ഗാന്ധാരി, പാഞ്ചാലി, സുഭദ്ര, മറ്റ് രാജപത്നിമാര്, കൃഷ്ണഭക്തകളായിട്ടുള്ള ഗോപസ്ത്രീകള് തുടങ്ങിയവര് ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാന്റെ ആ പരമപുരുഷനായിരിക്കുന്ന ആ ഭഗവാന്റെ ആ ലീലകള്, അതായത് ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാനോട് കൃഷ്ണപത്നിമാർക്കുണ്ടായിട്ടുള്ള ആ പ്രേമത്തിന്റെ അല്ലെങ്കിൽ ആ ഭക്തിയുടെ ആ ആഴം നേരിട്ട് അവരിൽ നിന്ന് കേട്ടറിഞ്ഞപ്പോ ആ പാഞ്ചാലിക്ക് തന്നെ ധാരധാരിയായിട്ട് കണ്ണീര് വന്നു എന്നാണ്. അവരൊക്കെ നിറഞ്ഞ കണ്ണീരോട് കൂടിയിട്ടാണ് കൃഷ്ണപത്നിമാരുടെ ആ ഭക്തിയുടെ പ്രഭാവത്തെ കുറിച്ച് കേട്ടിട്ട് വിസ്മയിക്കപ്പെടുന്നത് എന്നാണ്. ഇങ്ങനെ അവിടെ ഇതി സംഭാഷമാണ് അസോ സ്ത്രീഭി സ്ത്രീഷു നിർഭിർനൃഷു ആയുർമുനയസ്തത്ര കൃഷ്ണരാമദൃക്ഷയാ. ഇപ്പോ ഈ ഇങ്ങനെ അവര് പുരുഷന്മാരോടും തീർത്ഥക്കരയിൽ ഇരുന്നിട്ടേ ആ സ്ത്രീകളോടും ഇങ്ങനെ സംഭാഷണം ചെയ്യുകയാണ്. ആ സന്ദർഭത്തിലാണ് ഇപ്പോ ശ്രീകൃഷ്ണ ഭഗവാനെ കാണാനായിട്ട് ഋഷിമാരുടെ വരവ് എന്നാണ്. കുറച്ച് ഋഷിമാര്
ആ ബലരാമനെയും ശ്രീകൃഷ്ണനെയും കാണാനുള്ള ആഗ്രഹത്തോടു കൂടി അവിടെ എത്തിച്ചേരുകയാണ്. നോക്കൂ, അവരൊക്കെ ഋഷി എന്ന് വെച്ചാൽ തന്നെ ജ്ഞാനം വർദ്ധിച്ച ആളുകളാണ്, ജ്ഞാനികളെ, പരമജ്ഞാനികളാണ്. അവർക്കിപ്പോ ഭഗവാനെ ഇങ്ങനെ മനുഷ്യരൂപത്തിൽ കാണുമെന്നും വേണ്ട, അവര് ശരിക്കും ആത്മഭാവത്തിൽ എപ്പോഴും ആ അഖണ്ഡ സച്ചിദാനന്ദ ഭാവത്തിൽ ആ ഭഗവാനെ മനസ്സിലാക്കിയിട്ട് അത് തന്നിൽ താനായിട്ട് അനുഭവിച്ച് നടക്കുന്ന കൂട്ടരാണ്. പക്ഷേ നിർഗുണ നിരാകാരമായിട്ടുള്ള ബ്രഹ്മം, ആ അഖണ്ഡ സച്ചിദാനന്ദ സ്വരൂപം ഒരു രൂപം എടുത്ത് ഭൂമിയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ വന്നിരിക്കുന്ന രൂപത്തിൽ ഒന്ന് കാണാൻ, അല്ലെങ്കിൽ അതായത് നിർഗുണ ഭാവം ആ സഗുണഭാവത്തിൽ എത്തുമ്പോ അതിന്റെ ഒരു പ്രത്യേകതയുണ്ടല്ലോ, അതൊന്ന് അനുഭവിക്കാനായിരിക്കണം അനവധി മഹർഷിമാര് ഭാഗവതത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഋഷിമാരുടെ പേര് വീണ്ടും വീണ്ടും പറയും. അതിനു വേണ്ടിയിട്ട് അവരുടെ ആ നാമം നമ്മൾ ഉച്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് സകലവിധ ശുദ്ധിയും കിട്ടും, നമ്മുടെ എല്ലാവിധ അമംഗളങ്ങളും നശിക്കും. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് മഹാത്മാക്കളുടെയൊക്കെ പേരൊക്കെ പറയുക. ഭഗവാനെ കൂടുതൽ ഇഷ്ടം എന്താ, ഭഗവാനെ ഭജിക്കുന്ന, ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതെന്നും ആ ഭഗവാനെ സ്മരിക്കുന്നതിനൊന്നും ഒന്നല്ല. പിന്നെയോ ഭഗവാന്റെ ഭക്തന്മാരുടെ കഥകൾ കേൾക്കുക, ഭഗവാന്റെ ഭക്തന്മാരുടെ നാമങ്ങൾ ഉച്ചരിക്കുക, ഭഗവാന്റെ ഭക്തന്മാരെ സേവിക്കുക, ഇതൊക്കെയാണ് ഭഗവാൻ ഇഷ്ടപ്പെടുന്ന സംഗതി എന്നാണ്. അപ്പൊ ഇവിടെ കുറച്ച് ഋഷിമാർ അവിടെ എത്തുകയാണ്. ദ്വൈപായനോ നാരദ ചച്ചവനോ ദേവലോസിത വിശ്വാമിത്ര ശതാനന്ദോ ഭരദ്വാജോദക ഉദമ രാമസ് ശിഷ്യോ ഭഗവാൻ വസിഷ്ഠോ ഗാലവോ ഭൃഗോ പുലസ്ത്യ കശ്യപോത്രിച്ച മാർക്കണ്ഡേയോ ബൃഹസ്പതി ധൃതൈകതച്ച ബ്രഹ്മപുത്രാസ്തദാംഗിരാഹ അഗസ്ത്യോ യാജ്ഞവൽക്കേച്ച വാമദേവാദയോപരേ. പറയാണ് വ്യാസൻ, ശ്രീനാരദര്, അതുപോലെ ചെവനൻ, ദേവലൻ, അസിതൻ, വിശ്വാമിത്രൻ, ശതാനന്ദൻ, ഭരദ്വാജൻ, ഗൗതമൻ, ശിഷ്യസമേതനായിട്ട് പരശുരാമൻ, വസിഷ്ഠ മഹർഷി, ഗാലവൻ, ഭൃഗു മഹർഷി, പുലസ്ത്യൻ, കശ്യപൻ, അത്രി, മാർക്കണ്ഡേയര്, അതുപോലെ ബൃഹസ്പതി, ദിതൻ, ത്രിതൻ, ഏകതൻ, അതുപോലെ സ്തനകാദികള്, അങ്കിരസ്, അഗസ്ത്യൻ, യാജ്ഞവൽക്യൻ, വാമദേവൻ മുതലായിട്ടുള്ള മഹർഷിമാരാണ് അവിടെ വന്നത് എന്നാണ്. അവരെ കണ്ട ഉടനെ രാമകൃഷ്ണന്മാര്, ശ്രീകൃഷ്ണ ഭഗവാനും ബലരാമസ്വാമിയും അവിടെയുള്ള യാദവന്മാരോട് കൂടിയിട്ട് അവരെ കണ്ട വേഗം തന്നെ എല്ലാ അവിടെയുള്ള രാജാക്കന്മാരോട് കൂടിയിട്ട് ഭഗവാൻ ആ രാമകൃഷ്ണന്മാര് ഈ ഋഷിമാരെ നമസ്കരിക്കുക. താൻ തൃട്ടുവാ സഹസോത്തായ പ്രാഗാസീന നൃപാതയാം പാണ്ഡവാ കൃഷ്ണരാമ ഔജ പ്രണേമുർ വിശ്വപന്തിതാൻ. ശരിക്ക് ലോകപണ്ഡിതന്മാരായിട്ട് മഹർഷിമാരെ കണ്ടപ്പോ മുമ്പ് തന്നെ ആ നേരത്തെ അവിടെ ഉണ്ടായിരുന്ന രാജാക്കന്മാരോടും ബലരാമനോടും കൂടെ പെട്ടെന്ന് ആ ഭഗവാനും എഴുന്നേറ്റ് അവരെ നമസ്കരിക്കുകയാണ്. എല്ലാവരും രാമകൃഷ്ണന്മാരൊക്കെ പെട്ടെന്ന് എഴുന്നേറ്റ് രാജാക്കന്മാരോട് കൂടിയിട്ട് അവരെ കണ്ട എല്ലാവരും അവരെ, കാരണം എല്ലാവർക്കും പണ്ഡിതന്മാരാണ് ഈ മഹർഷിമാര്. സജ്ജനങ്ങൾ എന്താണ്, അങ്ങനെയാ, സജ്ജനങ്ങൾ എവിടെയും ആരാധിക്കപ്പെടുന്നതാണ്. അപ്പോ കാരണം അവർക്ക് ഭേദഭാവനയില്ല. ഈ ഭേദഭാവനയുള്ള ആളുകളാണ് ചില ദിക്കിൽ ആദരിക്കപ്പെടുന്നതും ചില ദിക്കിൽ അനാദരിക്കപ്പെടുന്നതും ഒന്നാണ്. ഇവിടെ അവരെല്ലായിടത്തും ആദരിക്കപ്പെടുന്ന കൂട്ടരാണ്. പിന്നെ നമ്മൾ അവരെ ആദരിച്ചത് കൊണ്ട് അവർക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടാനൊന്നും ഇല്ല. എന്നെ അവരെ ആദരിച്ചു എന്നുള്ളൊരു തോന്നലും അവർക്കില്ല. അവരെല്ലാവരിലും സമഭാവനയെ പുലർത്തിക്കൊണ്ട് നടക്കുന്ന സമദർശികളാണ്. അപ്പൊ അങ്ങനെയുള്ള ആ മഹർഷിമാരെ ആ എണീറ്റ് വീണ് നമസ്കരിച്ച് അവർക്ക് അവരെ വേണ്ടതുപോലെ താനാനർച്ചുർ യഥാ സർവേ സഹരാമോച്ചുതോർച്ചയൽ സ്വാഗതാസന പാദ്യാർഘ്യം ആദ്യ ധൂപാനുലേപനെ. ശരിക്ക് ആ വേണ്ടതുപോലെ അവരെ പൂജിക്കുകയാണ്. അതായത് സ്വാഗതം ചെയ്യുക, ആസനം നൽകുക, അർഘ്യപാദ്യാദികളൊക്കെ സമർപ്പിക്കുക, അതുപോലെ മാല, കുറിക്കൂട്ട്, ഇതൊക്കെ കൊണ്ട് അവരെ അലങ്കരിക്കുക. ഇങ്ങനെ അവരെ വേണ്ടതുപോലെ പൂജിക്കുകയാണ്. അത് കഴിഞ്ഞ് അവര് സുഖമായിട്ടിരിക്കുന്ന സമയത്ത് അവർക്ക് ധർമ്മ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ശരീരമെടുത്തതായ ആ ഭഗവാൻ അവരെയൊക്കെ അതായത് ഇപ്പൊ രാജാക്കന്മാരൊക്കെ അവിടെ ധാരാളം ഉണ്ടല്ലോ, അവരെയൊക്കെ അഭിസംബോധന ചെയ്തിട്ട് ഋഷിമാരുടെ മഹാത്മ്യത്തെ കുറിച്ച് വർണ്ണിക്കുകയാണ് ഭഗവാൻ അവിടെ ചെയ്യുന്നത് എന്നാണ്. നോക്കൂ, നമ്മളിപ്പോ ഒരു സദസ്സില് ഇരുന്ന് പ്രസംഗിക്കുന്ന ഒരു ഭാവത്തിലാണ് ഇവിടെ ആ കാര്യങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത് എന്നാണ്. എന്താ ഭഗവാൻ പറഞ്ഞത്? അഹോ വയം ജന്മഭൃതോ ലഭുതം ഗാസ്ത്യേന തത്ഫലം ദേവാനാമപി ദുഷ്പ്രാപം യോഗേശ്വര ദർശനം. എന്താ, ദേവന്മാർക്ക് പോലും കിട്ടാത്തതാണ് യോഗേശ്വരന്മാരായിട്ടുള്ള നിങ്ങളുടെ ദർശനം എന്നാണ്. അപ്പൊ ദേവന്മാർക്ക് പോലും ഇങ്ങനെയുള്ള മഹർഷിമാരെ കാണല് അത് വളരെ കഴിയില്ല എന്നാണ്. ദേവന്മാരെന്ന് വെച്ചാൽ അവര് ഈ സുഖഭോഗങ്ങളുടെ മധ്യത്തിലിരിക്കുന്ന കൂട്ടം.
അവർക്കിപ്പോ ഇങ്ങനെ തത്വത്തെ കുറിച്ച് ചിന്തിക്കാനോ അതിനുള്ള ഗുരുനാഥന്മാരെ ആശ്രയിക്കാനോ ഒന്നും സമയം കിട്ടാറില്ല. അവരെപ്പോഴും ഈ ഭോഗസുഖങ്ങളിൽ തന്നെ മുഴുകിക്കൊണ്ട് കഴിയുകയാണ്. അതുകൊണ്ട് അപ്പൊ ദേവന്മാർക്ക് പോലും കിട്ടാത്തതാണ് യോഗേശ്വരന്മാരായിട്ട് നിങ്ങളുടെ ദർശനം. അത് കിട്ടിയതോടുകൂടെ ആ ഞങ്ങളുടെ ജന്മം സഫലമായിട്ട് തീർന്നിരിക്കുന്നതാണ്. അപ്പൊ എപ്പോഴാ ജന്മം സഫലമായി തീരുക? മഹാത്മാക്കളെ ആശ്രയിക്കുമ്പോ. ആ ഒരു മഹാത്മാവിനെ നമ്മൾ സേവിക്കുക വഴി മാത്രമേ നമുക്ക് ജീവിതത്തിന്റെ ലക്ഷ്യത്തെ അനുഭവിക്കാനായി കൊണ്ട് കഴിയുള്ളൂ. ഒരു മഹാത്മാവിന്റെ ആ അതായത് പ്രഭാവം കൂടാണ്ട് നമുക്ക് ഒരിക്കലും ജീവിത ലക്ഷ്യത്തെ പ്രാപിക്കാൻ കഴിയില്ല, അതിന് യാതൊരു സംശയമില്ല. ഇപ്പൊ ഇവിടെ ഈ ലോകത്തില് ആരൊക്കെ മഹാത്മാക്കളായിട്ട് മാറിയിട്ടുണ്ടോ അവരുടെയൊക്കെ പിന്നിൽ പരിശോധിച്ച് നോക്കിയാൽ ഏതെങ്കിലും ഒരു മഹാത്മാവ് അവരെ അവരുടെ പിന്നില് പ്രവർത്തിച്ചിട്ടുണ്ടാകും. അല്ലാണ്ട് അവർക്ക് ആ നിലയിൽ അവർക്ക് ആ മഹാത്മാവ് എന്ന നിലയിലേക്ക് ഉയരാൻ പറ്റില്ല. അങ്ങനെയുള്ള അപ്പൊ എന്താ ദേവന്മാർക്ക് പോലും കിട്ടാൻ വിഷമാണ് എന്ന് അർത്ഥം. അത് സാധിച്ചത് കൊണ്ട് ഞങ്ങളുടെ ജന്മം സഫലമായിട്ട് തീർന്നു. അപ്പൊ നമ്മുടെയൊക്കെ ജന്മം സഫലമാകുന്നത് ആ മഹത്തുക്കളെ ദർശിക്കുക. മഹത്തുക്കളുടെ ദർശനം കൊണ്ട് അവിടെ ഇനി അടുത്ത ശ്ലോകത്തിൽ അത് പറയുന്നുണ്ട് എന്നാണ്. അവരൊരു നോട്ടം കൊണ്ട് നമ്മളെ ശുദ്ധീകരിക്കുന്നതാണ്. ഒരു നോട്ടം മതി എന്നാണ്, കാരണം അവർക്ക് എല്ലാം അറിയുന്ന കൂട്ടരാണ് അവര് എന്നാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ പറയുകയാണ്, കിം സ്വൽപതപസാം നൃണാമർച്ചായാം ദേവചക്ഷുഷാം ദർശന സ്പർശന പ്രശ്ന പ്രഹുവാദാർച്ചനാധികം. പറയണം ഇവിടെ മനുഷ്യന്മാരെ സംബന്ധിച്ച് നമ്മളെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ, കിം സ്വൽപതപസാം നൃണാം, സ്വൽപതപസ്സുകളാ, കുറച്ച് തപസ് മാത്രമേ ഉള്ളൂ എന്നാണ്. ഇതുപോരാ കുറച്ച് തപസ് എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ കാര്യം നടക്കാൻ വേണ്ടിയിട്ടുള്ള തപസ് മാത്രമാണ്. ഈ തപസ് എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ നമ്മുടെ ശരീരക്ലേശത്തെയൊക്കെ മറന്നിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യുക. അപ്പൊ നമ്മുടെ പ്രവൃത്തി കൊണ്ട് മറ്റുള്ളവർക്ക് സുഖം ഉണ്ടാവണം, ഇതാണ് തപസ്. അതിന് നമ്മുടെ ശരീരം കുറച്ച് ഏതൊക്കെ തരത്തിലുള്ള ത്യാഗങ്ങൾ അനുഭവിച്ചാലും കുഴപ്പമില്ല. അപ്പോ അങ്ങനെയുള്ള ആ തപസ്, അങ്ങനെ നമ്മളെ സംബന്ധിച്ചിട്ട് അത്ര വലിയ തപസ്സൊന്നും കാണില്ല. നമ്മള് നമ്മുടെ സ്വന്തം കാര്യം നടക്കാൻ വേണ്ടിയിട്ട് എന്നാലും നമ്മൾ ബുദ്ധിമുട്ടാൻ തയ്യാറല്ല അല്ലെ. എങ്ങനെയാണ് നമുക്ക് സുഖം നമ്മൾ ബുദ്ധിമുട്ടാണ്ടെ കിട്ടുക? അത് ആ അങ്ങനെ നോക്കി നടക്കണ കൂട്ടരെ നമ്മളൊക്കെ. അതാണ്, അതുകൊണ്ടാണ് സ്വൽപ തപസ്സുകൾ എന്ന് നമ്മളെ പറയുന്നത്. അങ്ങനെ ആ സ്വൽപ തപസ്സാണ്, വളരെ കുറച്ച് മാത്രം തപസ്സുള്ളവരും പിന്നെയോ വിഗ്രഹത്തിൽ മാത്രം ഈശ്വരനെ കാണുന്ന കൂട്ടര. വാസ്തവത്തിൽ വിഗ്രഹത്തിൽ മാത്രമൊന്നും അല്ല ഈശ്വരൻ, പക്ഷെ നമ്മുടെ മനസ്സ് ഏതെങ്കിലും ഒന്നില് കേന്ദ്രീകരിച്ചാലേ നമുക്ക് മനസ്സിനെ ഏകാഗ്രമാക്കാൻ കഴിയുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് എന്നും നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരനെ നമുക്ക് മനസ്സിൽ കേന്ദ്രീകരിക്കാൻ വിഷമാ. കാരണം ഈ മനസ്സിന് ചില പരിധികളൊക്കെ ഉണ്ട്. അപ്പൊ ഈശ്വരനെ നമ്മൾ പരിധികൾ കൽപ്പിച്ചിട്ടാണ് വിഗ്രഹങ്ങളെ ഋഷിമാര് വിഭാവനം ചെയ്തത്. കാരണം വിഗ്രഹങ്ങളിൽ ഈശ്വരൻ എന്നതല്ല സങ്കല്പം, ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന അഖണ്ഡ സച്ചിദാനന്ദം ഈ വിഗ്രഹത്തിലും ഉണ്ട്. അപ്പൊ വിഗ്രഹത്തിൽ പൂജിച്ച ആ അഖണ്ഡ സച്ചിദാനന്ദത്തെ ലോകം മുഴുവൻ അനുഭവിക്കുക. അപ്പൊ വിഗ്രഹത്തിൽ പൂജിച്ചതോടുകൂടി എന്താ മനസ്സിലാവേണ്ടത്? ആ വിഗ്രഹത്തിൽ താൻ പൂജിച്ചു കൊണ്ടിരിക്കുന്ന ഈശ്വരൻ എന്റെ ഉള്ളിലും ലോകത്തിൽ സർവത്രയും വ്യാപിച്ചു നിൽക്കണു. അങ്ങനെ വിഗ്രഹത്തിൽ പൂജിച്ച് ലോകം മുഴുവൻ ഞാൻ പൂജിച്ചതായിട്ടുള്ള ഈശ്വരനെ കാണാനും അനുഭവിക്കാനും കഴിയണം. അതാണ് വിഗ്രഹ ആരാധന കൊണ്ട് നമുക്ക് നേടേണ്ടത് എന്നാണ്. അപ്പൊ ഇവിടെ ആദ്യം നമുക്കത് കിട്ടില്ല, ആ നിലയ്ക്ക് വരില്ല. അപ്പൊ ആദ്യം ഒരു വിഗ്രഹത്തിൽ മനസ്സിനെ കാണുക. അപ്പൊ ഇവിടെ അപ്പൊ നമുക്ക് എന്താ തോന്നുക? അവിടെ വിഗ്രഹത്തിൽ മാത്രമേ ഈശ്വരനുള്ളൂ, അപ്പുറത്തൊന്നും ഇല്ല എന്നൊരു ഭാവം വരിക. അത് കുറച്ച് കഴിയുമ്പോൾ നേരിയാവും എല്ലായിടത്തും ഉണ്ട് എന്നുള്ള ആ നിലയിലേക്ക് നമുക്ക് എത്താൻ പറ്റുന്നതാണ്. ഇപ്പൊ അങ്ങനെ വളരെ കുറച്ച് മാത്രം തപസ്സുള്ളവരും വിഗ്രഹത്തിൽ മാത്രം ഈശ്വരനെ ആരാധിക്കുന്നവരുമായിട്ടുള്ള സാധാരണ ഞങ്ങളെ പോലുള്ളവർക്ക് ഇവിടെ ഭഗവാൻ തികച്ചും ഒരു പച്ച മനുഷ്യനായിട്ടാണ് കാണിക്കുന്നത്, അതായത് അഭിനയിക്കുന്നത് എന്നാണ്. അങ്ങനെ ആ വളരെ കുറച്ച് മാത്രം തപസ്സുള്ളവരും വിഗ്രഹത്തിൽ മാത്രം ഈശ്വരനെ ആരാധിക്കുന്നവരുമായിട്ടുള്ള ഞങ്ങൾക്ക് നിങ്ങളെ കാണാനും അതായത് ഈ മഹർഷിമാരെ കാണാനും സ്പർശിക്കാനും നമസ്കരിക്കാനും പാദപൂജ ചെയ്യാനും ഒക്കെ സാധിച്ചു. അത് പൂർവ്വജന്മങ്ങളിൽ പുണ്യം ചെയ്തതിന്റെ ഫലമായിട്ടാണ് എന്നാണ് വിശ്വസിക്കുന്നത്. പൂർവ്വജന്മ സുഹൃതം ഇല്ലാത്ത ജീവന്മാർക്ക് ഒരിക്കലും മഹാത്മാക്കളെ കാണാനോ അവരുടെ നാമം ഉച്ചരിക്കാനോ അവരെ പൂജിക്കാനോ ഒന്നും കഴിയില്ല എന്ന് പറയുകയാണ്. അപ്പൊ അതിനൊക്കെ പൂർവ്വജന്മ പുണ്യം ഞങ്ങൾ നേടിയിട്ടുണ്ട് എന്നുള്ളതിന് സംശയമില്ല എന്നാണ് നോക്കൂ ഇവിടെ പറയുകയാണ്. ദർശനാ ദേവ സാധവാ
ഇവിടെ ഗംഗ ജലമയമായിട്ടുള്ള ഗംഗ മുതലായിട്ടുള്ള നദികൾ മാത്രമല്ല തീർത്ഥങ്ങള്, അതുപോലെ മണ്ണ് കല്ല് എന്നിവ കൊണ്ടൊക്കെ ഉണ്ടാക്കപ്പെട്ട വിഗ്രഹങ്ങൾ മാത്രമല്ല ദേവന്മാര്. തങ്ങളെ ആരാധിക്കുന്നവരെ തീർത്ഥങ്ങളും ദേവന്മാരും, അതായത് നമ്മൾ വിഗ്രഹാരാധന നടത്തുക, അതുപോലെ തീർത്ഥസ്നാനം ചെയ്യുക, ഇതൊക്കെ വളരെ ചിട്ടയോടുകൂടെ ഒരുപാട് കാലം ചെയ്താൽ മാത്രമേ പതുക്കെ അത് മനസ്സിനെ ശുദ്ധീകരിക്കുള്ളൂ എന്നാണ്. ഇപ്പൊക്കെ തീർത്ഥാടനമൊക്കെ ഇഷ്ടം പോലെ ആൾ എല്ലാവരും തീർത്ഥാടനത്തിന് ആൾക്കാരെ കൊണ്ടുപോകണ കൂട്ടരാണ് അല്ലേ. എന്നിട്ട് ഇപ്പൊ എന്താ പ്രയോജനം? അതുകൊണ്ട് അതുകൊണ്ട് ആ പോയിട്ട് വന്നു കഴിഞ്ഞാല് ആ ഗ്രൂപ്പിലുള്ളവരും ഈ ഗ്രൂപ്പിലുള്ളവരും ചേർന്ന് നല്ല ശത്രുതിയിലായിട്ട് വരുന്ന രംഗം കാണാം. പോണായിക്കുന്ന് തിരിച്ചു വരുമ്പോ കാണില്ല. എല്ലാരും ഇപ്പൊ സന്യാസിമാര് പോലും തീർത്ഥാടനത്തിന് ആളെ കൂട്ടിക്കൊണ്ടു പോകണം ഏർപ്പാടാ. ഇപ്പൊ ഭാഗവതാചാര്യന്മാരും അതുപോലെയൊക്കെ ചെയ്യുന്നുണ്ട് എന്നാണ്. കുറച്ചൊക്കെ നല്ലത് തന്നെയാണ്, കാരണം ആ കാണണമെന്ന് ആഗ്രഹമുള്ള ആളുകൾക്ക് പല പുണ്യ സ്ഥലങ്ങളും പുണ്യക്ഷേത്രങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുക, അത് നല്ലൊരു സേവനം തന്നെയാണ്. പക്ഷേ അതുകൊണ്ടൊക്കെ ആ എത്തേണ്ട ദിക്കിന് നമുക്ക് എത്താൻ പറ്റുന്നുണ്ടോ എന്നും കൂടെ ഒന്ന് അതായത് ഒന്ന് പരിശോധിക്കണം എന്നാണ്. കാരണം തീർത്ഥാടനത്തിന് മനസ്സിനെയും വാക്കിനെയും ആ അതായത് മനസ്സിനെയും വാക്കിനെയും ആ നമ്മുടെ കർമ്മത്തെയും ശുദ്ധീകരിക്കലാണ് തീർത്ഥം എന്നാണ്. മനസ്സ്, വാക്ക്, പ്രവൃത്തി, ഇത് മൂന്നും ശുദ്ധമാകി തീരുക. മൂന്ന് കരണങ്ങൾ, മനസ്സും വാക്കും കരണങ്ങളും ഇന്ദ്രിയങ്ങളൊക്കെ, അപ്പോ അതൊക്കെ ശുദ്ധമായി തീരുകയാണ് വേണ്ടത്. അപ്പൊ ആ മനഃശുദ്ധിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ തീർത്ഥാടനം നടത്തുന്നത്. അപ്പൊ നമ്മളൊരു തീർത്ഥാടനം കഴിഞ്ഞു വന്നാൽ നമ്മളെന്നെ സ്വയം ഒരു ആത്മപരിശോധന നടത്തുക, എത്രത്തോളം മനഃശുദ്ധി എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ആ മനഃശുദ്ധിയുടെ ലക്ഷണം എന്താ? ആ മനഃശുദ്ധി വന്നു കഴിഞ്ഞാൽ തന്നെ ഈ മറ്റുള്ളവരെയും ഭേദഭാവനയോടുകൂടി കാണില്ല, എല്ലാവരെയും ഒരേ ഭാവത്തിലേ കാണുള്ളൂ എന്നാണ്. അപ്പൊ ഇങ്ങനെയുള്ള തീർത്ഥങ്ങളിൽ ചെന്ന് തീർത്ഥങ്ങളിൽ കുളിക്കുക, വിഗ്രഹത്തിൽ ഭഗവാനെ ആരാധിക്കുക, ഇതൊക്കെ ഒരുപാട് കാലം ചെയ്യുമ്പോഴേ അന്ധകരണശുദ്ധി മനഃശുദ്ധി ഉണ്ടാകുള്ളൂ എന്നാണ്. പക്ഷേ മഹാത്മാക്കളുടെ ദർശനം അങ്ങനെയല്ല. മഹാത്മാക്കള് കാണുന്ന മാത്രയിൽ അവരെ കാണുന്ന ആളുകൾക്ക് ശുദ്ധി കൊടുക്കുന്നതാണ്. നോക്കുന്നാലും ഒരു ഇലക്ട്രിക് ഷോക്ക് പോലെയാണെന്നാണ്. അവര് വന്ന് ഒന്ന് തൊട്ട അല്ലേ, രാമകൃഷ്ണദേവൻ ഒന്ന് തൊട്ടതാണ് വിവേകാനന്ദ സ്വാമികളെ, നരേന്ദ്രനെ. എന്താ ശരി, അദ്ദേഹം ഒരു ലോകം മുഴുവൻ അറിയപ്പെട്ട ആരാധിക്കപ്പെടുന്ന ആ വിവേകാനന്ദ സ്വാമികളായിട്ട് മാറിയതാണ്. അപ്പൊ അവര് ഒരു ദർശനം കൊണ്ട് തന്നെ അന്ധകരണ ശുദ്ധി ഉണ്ടാക്കി കൊടുക്കുന്നതാണ്, അതാണ് അവരുടെ. അപ്പൊ സഞ്ചരിക്കുന്ന തീർത്ഥങ്ങളാണ് ആര്? ഈ ഋഷിമാര് എന്നാണ്. അവര് ഈ സപ്തഋഷിമാരുടെ കഥയൊക്കെ പറയുന്നില്ലേ, അതായത് എഴുത്തച്ഛന്റെ രാമായണത്തിൽ അങ്ങനെ പറയുക, രത്നാകരൻ എന്ന കാട്ടാളൻ സപ്തഋഷിമാരെ കണ്ടതോടുകൂടിയിട്ട് അദ്ദേഹം അതോടുകൂടിയിട്ട് അദ്ദേഹം പിന്നെ വാൽമീകി മഹർഷിയായിട്ട് തീർന്നു നോക്കിയാ. പക്ഷെ വാൽമീകി രാമായണത്തിൽ ഇത് പറയണമെന്നില്ല കേട്ടോ, വാൽമീകി രാമായണത്തിൽ അങ്ങനെയല്ല പറയുക, അങ്ങനെ ഈ കാര്യം പറയുന്നില്ല. വാൽമീകി ശരിക്ക് ആ തപസ്സിയാണ്, അതാണ് ആ ഇപ്പോ ഈ ചതൽപ്പിറ്റുകൊണ്ട് മൂടി എന്നൊക്കെ നമ്മള് എഴുത്തച്ഛന്റെ രാമായണത്തിലെ കഥ എന്നാണ്. ഇവിടെ അതിന്റെ തത്വം ചിന്തിച്ചാ മതി. വാൽമീകി രാമായണത്തിൽ അങ്ങനെ ഒരു കാര്യേ പറഞ്ഞിട്ടില്ല. വാൽമീകി രാമായണത്തിലെ തത്വം എന്താണെന്നാണെങ്കില്, ഇപ്പൊ നമ്മുടെ ശരീരം ചതൽ കൊണ്ട് മൂടണമെങ്കിൽ എന്ത് വേണം? ശരീരത്തിന് അനക്കുല്യാണ്ടിരിക്കണം അല്ലേ. ഏതൊരു വസ്തു ചതിലെടുക്കണത് എപ്പോഴാ? അതിന് അനക്കുല്യാണ്ടിരിക്കുമ്പോഴ. കുറച്ചു കാലം അനക്കല്യാണ്ടിരിക്കുമ്പോ ആ വസ്തു പതുക്കെ മണ്ണിനോട് കൂടി ചേർന്ന് അത് ചതിലെടുക്കുന്നതാണ്. ഇതുപോലെ ഈ ശരീരം ചതൽ പിടിച്ച് ചതൽ കൊണ്ട് മൂടണമെങ്കിൽ എന്ത് വേണം? ഇന്ദ്രിയങ്ങൾ അടങ്ങണം, മനസ്സടങ്ങണം, ആ ബുദ്ധി അടങ്ങണം. അങ്ങനെ സർവത്ര ശരീര ഇന്ദ്രിയ മനോബുദ്ധികള് നിശ്ചലമായി ശരീരത്തെ മറന്ന് ശരിക്കും ആ തപസ്സിന്റെ പ്രഭാവം, ആ താപസ ഭാവത്തിന്റെ മാഹാത്മ്യത്തെയാണ് അവിടെ വാൽമീകിയിലൂടെ കാണുന്നത്, അവിടെ കാണിച്ചു തരുന്നത്. അതാണിപ്പോ വാൽമീകിക്കിപ്പോ അദ്ദേഹം പണ്ട് ഋഷിയായിട്ട് തന്നെയാ. ഇവിടെ എന്തായാലും നാമ അതായത് മഹാത്മാക്കളുടെ ആ ദർശനത്തിന്റെ പ്രഭാവത്തെ കുറിച്ച് പറയാനും ഭഗവാന്റെ തിരുനാമ സങ്കീർത്തനത്തിന്റെ മാഹാത്മ്യത്തെ കുറിച്ച് പറയാനും വേണ്ടിയിട്ടായിരിക്കണം എഴുത്തച്ഛൻ അങ്ങനെ ഒരു ഭാവം എഴുത്തച്ഛന്റെ രാമായണത്തിൽ കൊണ്ടുവന്നത്. പക്ഷെ വാൽമീകി രാമായണത്തിൽ അതൊന്നുമില്ല. അപ്പൊ ഇവിടെ കാണുന്ന മാത്രയിൽ മറ്റുള്ളവർക്ക് ശുദ്ധി കൊടുക്കും, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പൊ പറഞ്ഞത്. അപ്പൊ മഹാത്മാക്കളെ കണ്ടു കഴിഞ്ഞാൽ മതി, കണ്ട ആൾക്ക് അവരെ അപ്പൊ ശുദ്ധി കൊടുക്കുന്നതാണ്. അതുകൊണ്ടാണ് അവിടെ സൂര്യോ ചന്ദ്രതാരക ഭൂർജരംഗം ശ്വസനോദവാത്മന ഉപാസിത ഭേദകൃതോ ഹിരണ്യകം വിവക്ഷിതോ അഗ്നി മുഹൂർത്ത സേവയാ. സൂര്യൻ, അഗ്നി, ചന്ദ്രൻ തുടങ്ങിയിട്ടുള്ള നക്ഷത്രങ്ങള്, അതുപോലെ ഭൂമി, ജലം, വായു, ആകാശം, വാക്ക് അല്ലേ,
അതായത് മനസ്സ് ഇവയൊക്കെ ഉപാസിക്കുമ്പോ, കാരണത്തിന്റെയൊക്കെ അധിഷ്ഠാന ദേവന്മാരെ നമ്മൾ ഉപാസിക്കുമ്പോ മനസ്സിൽ ഭേദബുദ്ധി ഉണ്ടാകുന്ന അല്ലെ, സൂര്യാരാധന നടത്തുന്ന കൂട്ടര്, അതുപോലെ തന്നെ അഗ്നിയിലൂടെ യജിച്ച് അഗ്നിയ ഈശ്വരനായിട്ട് കാണുന്ന കൂട്ടര്, അതുപോലെ തന്നെ ഓരോന്നിനും അല്ലെ, അങ്ങനെ ഈ ദേവന്മാരെ പല പല ദേവന്മാരെ നമ്മൾ ഉപാസിക്കുമ്പോ അവിടെയും ഭേദബുദ്ധിയാ. അതായത് ഇപ്പൊ നമ്മുടെ അടിയിൽ തന്നെ ഉണ്ട്, വെള്ളിയാഴ്ച ഭഗവതിയുടെ ക്ഷേത്രങ്ങളിലൊക്കെ പോകും, ഇന്ന് വെള്ളിയാഴ്ച ഇല്ല അതുകൊണ്ട് ഭഗവതിയെ തൊഴണം എന്നാണ്, മറ്റു ദിവസങ്ങളിൽ പോല. അത് അതവിടെ ഒരു ഭേദഭാവനയാ. ഇപ്പോ വ്യാഴാഴ്ചയാണ് വെച്ചാൽ ഗുരുവായൂരപ്പനെ അതായത് കൃഷ്ണക്ഷേത്രത്തിൽ പോവുക, തിങ്കളാഴ്ചയാണ് വെച്ചാൽ സുബ്രഹ്മണ്യന്റെ അമ്പലത്തിൽ പോവുക, അതുപോലെ അപ്പൊ ഇങ്ങനെ ഓരോ ദിവസം. കാരണം ഭഗവാനെ സംബന്ധിച്ച് ഇവിടെ ദിവസമില്ല, ഭാവമൊന്നുമില്ല. ഈശ്വരന്മാരെ സംബന്ധിച്ച് അവിടെ വെള്ളിയാഴ്ച പോയാലും ഭഗവതിക്ക് കുഴപ്പമൊന്നുമില്ല, തിങ്കളാഴ്ച പോയാലും ഭഗവതിക്ക് കുഴപ്പമില്ല. ഭഗവതി അനുഗ്രഹിക്കുന്ന പോലെ സദാശിവ അനുഗ്രഹദാ പഞ്ചകൃത്യപരായണ, എപ്പോഴും അനുഗ്രഹ സ്വരൂപിണിയായിട്ടിരിക്കുന്ന ആളാണ്. അപ്പൊ എപ്പോ വേണമെങ്കിലും നമ്മുടെ അടുത്ത്, പക്ഷെ നമ്മൾ അങ്ങനെയല്ല, ഭേദബുദ്ധിയാ. കാരണം എന്തുകൊണ്ട്? അത് ഈ ദേവി വിഷ്ണു എന്ന ദേവതാ സങ്കല്പം വേറെ വന്നതുകൊണ്ട് നമ്മുടെ ഉള്ളിൽ ആ ഭേദബുദ്ധി ഉണ്ടായി. അതുകൊണ്ടാണ് ഈ ദേവന്മാരെയൊക്കെ മാറി മാറി ഉപാസിക്കുമ്പോ അവരുടെ ഉള്ളിൽ നിന്ന് ഈ ഭേദബുദ്ധി നശിക്കില്ല, ഭേദബുദ്ധി ഉണ്ട്. അതുകൊണ്ട് ഭേദബുദ്ധി ഉള്ളിടത്തോളം കാലം നമ്മുടെ ഉള്ളിലെ പാപവാസനകളും നശിക്കാൻ പോകുന്നില്ല. പക്ഷേ മഹാത്മാക്കളുടെ ദർശനം അല്ലേ, ആ സജ്ജനങ്ങളെ അങ്ങോട്ട് കണ്ടു കഴിഞ്ഞാൽ, അവരെ കുറച്ചു നേരം നമുക്ക് സേവിക്കാൻ കഴിഞ്ഞാലോ, അതോടുകൂടെ നമുക്ക് ആ വിഭജിതോ ഗ്രന്ഥി മുഹൂർത്ത സേവയാ, ഒരു മുഹൂർത്തം അവരെ സേവിക്കാൻ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അതോടുകൂടി ആ ജീവന്റെ സർവവിധ പാപങ്ങളും നശിക്കുന്നു എന്നാണ്. അതാണ് മഹാത്മാക്കളുടെ പ്രത്യേകത. അവരെ സേവിച്ചു കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് സജ്ജനങ്ങളെ ആരാധിക്കുന്നതിനൊക്കെ ഇത്ര പ്രാധാന്യം വരുന്നത്. കുറച്ചു നേരം നമുക്ക് അതിലൊക്കെ പുണ്യമുള്ള ആളുകൾക്ക് മഹാത്മാക്കളെ സേവിക്കാനൊക്കെ പറ്റുള്ളൂട്ടോ. ഞാനെപ്പോഴും സ്വാമിജിയുടെ കൂടെ പണ്ട ആശ്രമത്തിലെ സപ്താഹത്തിനൊക്കെ വായനക്കാരനായിട്ട് പോണ കാലത്ത് സ്വാമിജി, ഞാനൊരു 10 കൊല്ലത്തോളം നിത്യാനന്ദ സരസ്വതി സ്വാമികളെ ശുശ്രൂഷിക്കുക, അദ്ദേഹത്തിന്റെ വായനക്കാരനായിട്ട് പോകുമ്പോൾ അദ്ദേഹത്തിന്, അദ്ദേഹം വെച്ചാൽ ഈ ഊണൊന്നും കഴിക്കില്ല, കുറച്ച് ഗോതമ്പ് കഞ്ഞി അതുപോലെ 2 പഴം നുറുക്ക്, അതാണ് 2 നേരേ കഴിക്കുള്ളൂ. അതാണ് ഒരു ദിവസത്തെ, അതെപ്പോഴും അദ്ദേഹം അങ്ങനെ കഴിക്കുക. ഒരു എത്രയോ കാലങ്ങളായിട്ട് അദ്ദേഹം ഊണ് കഴിക്കാറില്ല. അപ്പൊ ആ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കേണ്ട ചുമതല എന്റെയാ. അപ്പൊ ഞാനത്, അതായത് വായന കഴിഞ്ഞ വായനയുടെ ഗ്യാപ്പ് നോക്കിയിട്ട് വന്ന് അദ്ദേഹത്തിന് വേണ്ട ഭക്ഷണമൊക്കെ ഉണ്ടാക്കും, അദ്ദേഹത്തിന് വേണ്ട സേവനങ്ങളൊക്കെ, അതായത് അദ്ദേഹത്തിന് ചൂടുവെള്ളം ഉണ്ടാക്കി കൊടുക്കുക, അതുപോലെ തന്നെ അത് അങ്ങനെ ചെയ്ത് ഒരുപാട് കാലം എനിക്ക് അങ്ങനെ ഒരു സന്ദർഭം, ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട് അദ്ദേഹത്തെ സേവിക്കാനാണ്. അപ്പൊ എപ്പോഴും ആശ്രമത്തിലുള്ള മറ്റുള്ളവർക്ക് മുരളിക്ക് നല്ല ഭാഗ്യ, കാരണം സ്വാമിജിയുടെ കൂടെ നടന്ന് സ്വാമിജിയെ സേവിക്കാൻ ശുശ്രൂഷിക്കാൻ കഴിഞ്ഞില്ലേ. നോക്കൂ, ഞാൻ അന്ന് അതിന്റെ ആ മാഹാത്മ്യം മനസ്സിലാക്കിയില്ല, പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴെനിക്ക് മനസ്സിലായി, ഞാൻ അങ്ങനെ സ്വാമിജിയെ കുറച്ചു കാലം സേവിച്ചുകൊണ്ട് നടന്നതിന്റെ ഫലമായിരിക്കണം എനിക്ക് ഭാഗവതം എടുക്കാനും ആ ഭാഗവതത്തിലെ കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് നമുക്ക് അറിയുന്നത് പോലെ പറഞ്ഞു കൊടുക്കാനും ഒക്കെ കഴിയുന്നത്. അല്ലാണ്ട് വേറൊന്നും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് കൈ മുതലായിട്ടൊന്നും ഇല്ല. അപ്പൊ ഇവിടെ ആ മഹാത്മാക്കളെ സേവിക്കുക എന്നുള്ളത് അത് പൂർവജന്മ സുഹൃതം തന്നെ വേണം, എല്ലാവർക്കും അതൊന്നും തരാമൊന്നുമില്ല. അപ്പൊ അത് ആ മഹാത്മാക്കളെ കുറച്ചു നേരം സേവിച്ചു കഴിഞ്ഞാൽ ജീവന്റെ അജ്ഞാനം അതോടുകൂടെ അവരുടെ പാപവാസനകൾ മുഴുവൻ നശിക്കുകയാണ്. യസ്യാത്മബുദ്ധി കുണവേത്രധാതുകേ സുധി കളത്രാദിഷു ഭൗമൈദ്യതി തീർത്ഥബുദ്ധി സലിലേന കർഹതി ജനേഷ ഭിന്യേഷു സഏവ ഗോഖര. ഇനി ഇവിടെ അത് പറയുന്ന കാര്യം വളരെ ശ്രദ്ധിക്കേണ്ടതാ. അതായത് എന്താണെന്ന് വെച്ചാല്, ഈ വാതം പിത്തം കഫം ഈ മൂന്ന് ത്രിദോഷങ്ങൾ അല്ലെ, ആ മൂന്ന് ധാതുക്കളുടെ ആശ്രയസ്ഥാനാണ് ശരിക്കു പറഞ്ഞാല് ഈ ശരീരം. അപ്പോ ആ ആ ശരീരം, അതായത് ഈ ശരീരത്തില് ജഡവുമാണ് ശരിക്കും പറഞ്ഞാൽ വാതം പിത്തം കഫം എന്നീ ത്രിധാതുക്കളുടെ ആശ്രയസ്ഥാനവും അതുപോലെ ജഡവുമായിട്ടുള്ള ഈ ശരീരത്തെ ആത്മാവാണ് എന്നും കള ഭാര്യ പുത്രാദികള് ഇത് തന്റെ ബന്ധുക്കളാണ് എന്നും, അതായത് മമത, അവരോടുള്ള മമത, അതുപോലെ തന്നെ ആ ഭൂമിയുടെ വികാരങ്ങളായിട്ടുള്ള ഈ പ്രതിമകളെ, അതായത് ഭൂമിയുടെ വികാരങ്ങളായിട്ടുള്ള മണ്ണ് ലോഹങ്ങള് ഇതിനെ കൊണ്ടൊക്കെയാണ് പ്രതിമകൾ ഉണ്ടാക്കുക അല്ലേ. അപ്പൊ ഈ പ്രതിമകളെ ഈശ്വരനായിട്ടും ജലത്തിനെ തീർത്ഥം എന്നും വിചാരിച്ച് ഇരിക്കുന്ന ആളുകൾക്ക്, ആത്മജ്ഞാനികളായിട്ടുള്ള അഭിജ്ഞന്മാരെ, അവരെ സേവിക്കുക, അവരിൽ ഭക്തി ഉണ്ടാകാതിരുന്നാൽ, കാരണം ആ ആത്മജ്ഞാനികളെ പൂജിക്കാതിരുന്നു കഴിഞ്ഞാൽ അവർക്ക് ഈ സംസാരത്തിൽ നിന്ന് മോചനമേ കിട്ടില്ല, അവർക്ക് പരിശുദ്ധ ഭക്തി ഉണ്ടാകില്ല. കാരണം ജ്ഞാനികളെ സേവിക്കുക കൊണ്ട് മാത്രമേ ഭക്തി ഉണ്ടാവുള്ളൂ.
ആ ഭക്തി കൊണ്ട് മാത്രമേ ശരീരം ഞാനാണ് എന്നുള്ള തോന്നലും ശരീരത്തോട് ബന്ധപ്പെട്ട വസ്തുക്കൾ എന്റേത് എന്നുള്ള മമതയും അഹന്താ മമതകള് ജീവന്റെ ഇല്ലാണ്ടാകുള്ളൂ. അപ്പോ എപ്പോഴും ഈ ഒരു ഭാവത്തിൽ തന്നെ ഇരുന്നാ പോരാന്നാണ് ഭാഗവതം പറയുക. കാരണം ഈ പ്രതിമകളിൽ മാത്രം ഈശ്വരനെ കണ്ട്, ജലത്തിൽ മാത്രം ആ തീർത്ഥ ബുദ്ധിയെ കണ്ട്, ആ അവിടെ മാത്രം ഇരുന്നാ പോരാ. വിവേകാനന്ദ സ്വാമികൾ പറയും, ക്ഷേത്രത്തിൽ വെച്ച് ജനിച്ചോളൂ, ക്ഷേത്രത്തിൽ വെച്ച് മരിക്കരുത് എന്നാ പറയുക. എന്താ അതിന്റെ അർത്ഥം? അതായത് ആദ്യത്തെ സ്റ്റെപ്പാണ് ക്ഷേത്രം എന്നൊക്കെ ഉള്ളത് ഭാവം. അത് കഴിഞ്ഞ് അതൊന്ന് ഉയർന്നു പോണം, അതാണ് ജീവിതത്തിന്റെ ലക്ഷ്യം എന്നാണ്. ഇവിടെ ജലത്തിനെ തീർത്ഥമെന്നും പ്രതിമകളെയൊക്കെ ദേവത എന്നുള്ള ഭാവത്തിലാണ് നമ്മുടെയൊക്കെ ബുദ്ധി ഉറച്ചിരിക്കുന്നത്. അത് എപ്പോഴേ ഇല്ലാണ്ടാവുള്ളൂ ആത്മജ്ഞാനികളെ കുറച്ചു നേരം സേവിക്കുമ്പോൾ. ഒരു മഹാത്മാവിനെ സേവിക്കാനുള്ള അവസരം കിട്ടിക്കഴിഞ്ഞാൽ ആ മഹാത്മാവ് ശരിക്കും ഭഗവാന്റെ പ്രഭാവത്തെ കുറിച്ച് പറഞ്ഞു തരും. അപ്പൊ മനസ്സിലാവും, ഈ വിഗ്രഹത്തിൽ മാത്രമല്ല ഞാൻ ആരാധിക്കുന്നതായിട്ടുള്ള ഈശ്വരൻ ഇരിക്കുന്നത്. ഈശ്വരൻ സർവഭൂതങ്ങളുടെയും ഉള്ളിലുണ്ട്. ഈശ്വര സർവഭൂതാനാം ഹൃദയേശേ അർജുന തിഷ്ഠതി അല്ലേ ഭഗവാൻ ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് ഒരു മഹാത്മാവിനെ ആശ്രയിക്കുമ്പോഴേ ആ തത്വം നമുക്ക് ബോധിക്കാനായിട്ട് കഴിയുള്ളൂ. അങ്ങനെ വന്നു കഴിഞ്ഞാലോ ആ തത്വം ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ ലോകത്തിൽ മുഴുവൻ സകല ജീവജാലങ്ങളെയും നമുക്ക് ഈശ്വര ബുദ്ധിയെ കാണാൻ പറ്റും. അപ്പൊ ഭേദബുദ്ധി ഇല്ലാണ്ടാവും. അതോടുകൂടെ പാപവാസനകളും നമ്മുടെ ഉള്ളിൽ നശിക്കും. കാരണം പിന്നെ പാപവാസനകളൊന്നും ഉണ്ടാവില്ല. എന്താ കാരണം? എല്ലാറ്റിലും ഈശ്വര ബുദ്ധിയെ കാണുന്നത്. പിന്നെ നമുക്ക് പാപം ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോ അങ്ങനെ ആ ആത്മജ്ഞാനികളെ സേവിക്കാതെ വെറും അതായത് വിഗ്രഹങ്ങളിൽ ഈശ്വരഭാവത്തെ, തീർത്ഥങ്ങളിൽ മാത്രം ആ ഈശ്വരഭാവത്തെ, തീർത്ഥങ്ങളിലും വിഗ്രഹത്തിലും ഈശ്വരഭാവത്തെ കണ്ട് മഹാത്മാക്കളെ സേവിക്കാതെ നടക്കുന്ന ആളുകൾക്ക് അവർക്ക് ഭക്തി ഉണ്ടാവില്ല. അവരെന്ത് ശരിക്കും അവരുടെ പേരെന്താ? അവരെ മനുഷ്യന്മാരെന്ന് പറയാൻ പറ്റില്ല. അവനെ മനുഷ്യവർഗത്തിൽ ഉൾപ്പെടുത്താനേ പറ്റില്ല എന്നാണ്. എന്താ അവന്റെ പറയുന്നത്? എന്താ ആ കഴുതാന്നാണ്, ഗോവർ കഴുതാന്നൊക്കെ അവിടെ പറയുക. അപ്പൊ അവരുടെ ബുദ്ധി കഴുതയുടെ ബുദ്ധി പോലെയാണെന്നാണ്. അപ്പൊ ഇവിടെ എന്താ ഇത്? ചില ആളുകൾ, ഞാൻ ഒരാൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, ആ വിഗ്രഹങ്ങളിലും ഈശ്വരനെ ആശ്രയിക്കേണ്ട, തീർത്ഥങ്ങളിലും പോണ്ട, പിന്നെയോ മഹാത്മാക്കളെ ആശ്രയിച്ചാ മതി, അല്ലാത്തവരൊക്കെ കഴുതകളാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങോട്ട് അങ്ങനെ അല്ല പറയുന്നത്. വിഗ്രഹങ്ങളിലും തീർത്ഥങ്ങളിലും മാത്രം ഈശ്വര ബുദ്ധി കാണാതെ മഹാത്മാക്കളിലും ഈശ്വര ബുദ്ധി കാണുക. മഹാത്മാക്കളിൽ ഈശ്വര ബുദ്ധി കാണുന്ന സമയത്ത് മഹാത്മാക്കളുടെ അനുഗ്രഹം കൊണ്ട് നമുക്ക് ഈശ്വരന്റെ സർവവ്യാപിത്വത്തെ കുറിച്ച് മനസ്സിലാക്കാനും ആ നിലയിലേക്ക് മനസ്സിനെ ഉയർത്താനും കഴിയും. അല്ലാതെ വെറും ഈശ്വരനെ പ്രാകൃത ഭാവത്തിൽ വിഗ്രഹത്തിൽ മാത്രം പൂജിക്കുക, ആരാധിക്കുക, അതുപോലെ തീർത്ഥങ്ങളിൽ ചെന്ന് കുളിക്കുക, അവിടുത്തെ ശുദ്ധി മാത്രം നോക്കുക, അങ്ങനെയുള്ളവര് ശരിക്കും കഴുതയുടെ ബുദ്ധിയുള്ളവരാണ് എന്നാണ്. അതാണ് ഇവിടെ ഭാഗവതം പറയുന്നത് എന്നാണ്. ഇങ്ങനെ ഇത് കേട്ടപ്പോ ഋഷിമാർക്ക് വലിയ ആശ്ചര്യമായി. എന്താ ഭഗവാനാണ് അവരെ കുറിച്ച് പ്രശംസിച്ച് പറയണത്? ആ അപ്പോ അവര് പറയും, ഇവിടെ നിശമ്യേത്തം ഭഗവത കൃഷ്ണസ്യാകുണ്ഠമേതസാ ബ്രഹ്മധ്യാ. ഇങ്ങനെ ഭഗവാന്റെ ഈ പ്രഭാഷണ പ്രസംഗം ഇങ്ങനെ കേട്ടപ്പോഴേ അവരൊന്നും മുണ്ടിയില്ല. തൂഷ്ണീം ബഭൂവ അല്ലേ? അപ്പോ അവരെ ഒക്കെ ഒന്നും ഉണ്ടാതെ ആ ശരിക്കും മൗനം അവലംബിക്കുകയാണ്. ആ ഒരിക്കലും ആരെ ഭഗവാൻ ആലോചിച്ച് നോക്കൂ, ഒരിക്കലും മറവില്ലാത്ത അഖണ്ഡ ജ്ഞാനത്തോടു കൂടിയ ആളാണ് ഭഗവാൻ അല്ലേ, ശ്രീകൃഷ്ണ ഭഗവാനെ. അപ്പൊ ഈ ആ ഭഗവാൻ തന്നെ ഇങ്ങനെ പറയണത് കേട്ടപ്പോ ആശ്ചര്യപ്പെട്ടു മഹർഷിമാര്. കാരണം ആ മഹർഷിമാരാണ് ശ്രേഷ്ഠന്മാര് എന്നുള്ള ഭാവത്തിലാണ് ഭഗവാൻ സംസാരിച്ചത്. വാസ്തവത്തിൽ മഹർഷിമാർക്ക് ഈ ലോകത്തെ അനുഗ്രഹിക്കാനുള്ള കഴിവ് കിട്ടിയത് അവിടുന്ന് ഭഗവാനിൽ നിന്നാണ്. പക്ഷെ അതല്ല ഭഗവാൻ പറയുന്നത്. മഹർഷിമാരാണ് എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ജീവന്മാരുടെയും അജ്ഞാനത്തെ മഹർഷിമാരുടെ ദർശനം കൊണ്ട് തന്നെ ഇല്ലാണ്ടാക്കും എന്നൊക്കെ പറയുക. അപ്പൊ ഇത് കേട്ടിട്ട് ആശ്ചര്യപ്പെട്ടു. കുറച്ചു നേരം അവരൊന്നും മിണ്ടിയില്ല എന്നാണ്. അപ്പൊ അവർക്ക് പിന്നെ അവരാലോചിച്ചപ്പോ അവർക്ക് മനസ്സിലായി, ഭഗവാൻ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളെ ഇങ്ങനെ പോഴ്ത്തി പറയുന്നത് എന്നാണെങ്കിൽ മനുഷ്യനാട്യം അനുസരിച്ചിട്ടാ ലോക സംഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെ പെരുമാറുന്നത് എന്ന് മനസ്സിലായി. ചിരം വിമർശ്യ മുനയ ഈശ്വരസ്യേശിതവ്യതാം ജനസംഗ്രഹിത്യൂരു മയന്തസ്തം ജഗദ്ഗുരു. ലോകത്തിന്റെ മുഴുവൻ ഗുരുനാഥനാണ് അല്ലെ, കോടാനുകോടി ബ്രഹ്മാണ്ടങ്ങളുടെ ആ നായകനായിരിക്കുന്ന ആളാണ് ഭഗവാൻ. ആ ഭഗവാൻ ഇങ്ങനെ ആ മനുഷ്യഭാവത്തിൽ പെരുമാറുന്നത് ലോക സംഗ്രഹത്തിന് വേണ്ടിയിട്ടാ. കാരണം ലോകത്തിന് ധർമ്മം നിലനിൽക്കണമെങ്കിൽ ഇങ്ങനെ ഒരു വ്യവസ്ഥയൊക്കെ ഉണ്ടായാലേ പറ്റുള്ളൂ അല്ലേ. അപ്പോ ആ ആദരിക്കുന്നവരെ ആദരിക്കണം, അതുപോലെ തന്നെ ചെയ്യേണ്ട പ്രവൃത്തികളൊക്കെ ചെയ്യണം. അപ്പോ തന്റെ ആ പെരുമാറ്റം
കൃഷ്ണൻ മനുഷ്യഭാവത്തിൽ പെരുമാറുന്നത് ലോകസംഗ്രഹത്തിന് വേണ്ടിയാണെന്നും തന്റെ പെരുമാറ്റം മറ്റുള്ളവർക്ക് മാതൃകയായി തീരാൻ വേണ്ടിയിട്ടാണ് എന്നും അതിനു വേണ്ടിയിട്ടാണ് എന്ന് ഋഷിമാർക്ക് മനസ്സിലായി. അവരെ ഇങ്ങനെ പൂഹിച്ച് സംസാരിച്ചത് എന്നാണ്. അനീഹ ഏതൽ ബഹുദൈക ആത്മതാ സജത്യവത്യത്തിന ബദ്ധ്യതേതാ ഭൗമി ഭൂമി ബഹുനാമ രൂപിണി അഹോ വിഭൂമനാചരിതം വിടംബനം. ഇവിടെ പറയാണ്, ഞങ്ങൾ ഇവിടെ അവര് ജഗദ്ഗുരുവായിട്ടുള്ള ഭഗവാനോട് പറഞ്ഞു, തത്വജ്ഞാനി ഞങ്ങളൊക്കെ ഭഗവാനെ തത്വജ്ഞാനികളിൽ ഉത്തമന്മാരാണ് ഞങ്ങളൊക്കെ, ശരിയ അവിടുന്ന് പറഞ്ഞത്. പക്ഷേ എങ്കിലും അവിടുത്തെ മായ കൊണ്ട് ഞങ്ങളൊക്കെ മോഹിതന്മാരാ, മായാധിപനായിട്ടുള്ള അവിടുന്ന് മനുഷ്യനാട്യം കൊണ്ട് അസ്വതന്ത്രനെ പോലെ പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങയുടെ ലീലകള് ശരിക്കും അത്ഭുതകരം തന്നെയാ അല്ലേ? കാരണം ഭഗവാൻ ഇതിന് അതിനു വേണ്ടിയിട്ട് ലോകത്തിന്റെ ധർമ്മത്തെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു പച്ച മനുഷ്യനെ പോലെ ആ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഞങ്ങളൊക്കെ അങ്ങയുടെ ആ മായയില് മോഹിച്ചിരിക്കുന്ന കൂട്ടരാണ് എന്ന് പറയുകയാണ്. നമുക്ക് ഇവിടെ പറയുകയാണ് ആരാ ഭഗവാൻ? ആ ഏകന ഏകനും അദ്വൈനുമാണ് ഭഗവാൻ അല്ലേ? ആ ഏകനും അദ്വൈനുമായിട്ടുള്ള ഭഗവാൻ തന്നെയാണ് ഈ മണ്ണ് തന്നെ കുടം കലം ചട്ടി ചുമര് പ്രതിമ അല്ലേ, ഇങ്ങനെ പല രൂപത്തിൽ വന്നു മണ്ണുകൊണ്ട് പല രൂപവും നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അത് കലായിട്ടും ചട്ടിയായിട്ടും ജരാതായിട്ടും അതുപോലെ മണ്ണുകൊണ്ട് പണ്ട് ചുമര് വെച്ച് വീടുണ്ടാക്കും അല്ലേ? ഇതൊക്കെ വാസ്തവത്തിൽ ചുമരൊന്നും അല്ലാതെ മണ്ണ് തന്നെയാണ്. ഇതുപോലെ മണ്ണ് പല രൂപത്തിൽ തോന്നപ്പെടുന്നത് പോലെ കർമ്മമില്ലാത്തവനായിട്ടുള്ള അവിടുന്ന് കർമ്മമില്ലാത്തവനായിട്ടുള്ള ഭഗവാൻ തന്നെയാണ് ഈ പ്രപഞ്ചാകാരേണ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പൊ എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ഈ പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളുടെ ഉള്ളിൽ നിൽക്കുന്നതാരാ? ഏകനായിട്ടുള്ള അവിടുന്ന് തന്നെയാ. അപ്പൊ അങ്ങനെയുള്ള ഭഗവാനെ അവിടുത്തെ ഈ ചരിതം മറ്റുള്ളവർക്കും അനുകരണീയം തന്നെയാണ്, അശരിയാണ് ആയിട്ട് തോന്നണമെന്നും പറഞ്ഞിട്ട് അവരെ നമസ്കരിക്കുകയാണ്. അതാപി കാലേ സ്വജനാഭിഗുപ്തയെ വിമർശി തത്വം ഖരനിഗ്രഹായജ സ്വരീരയ വേദപദം സനാതനം വർണ്ണാശ്രമാത്മാപുരുഷ പരോ ഭവാൻ. ഓ ആ ഏകനും അദ്വൈനുമായിട്ടുള്ള ഭഗവാൻ, അദ്ദേഹത്തിന് കർമ്മങ്ങളൊന്നും ബാധകമല്ല, കർമ്മത്തിനൊക്കെ അതീതനായിട്ടിരിക്കുന്ന ആളാണ്. പക്ഷെ ആ ഭഗവാൻ ഈ ലോകസംഗ്രഹത്തിന് വേണ്ടിയിട്ട്, അതായത് ഈ പ്രപഞ്ചത്തെ തന്റെ മായ കൊണ്ട് സൃഷ്ടിക്കുക, ആ മായ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട പ്രപഞ്ച വസ്തുക്കളിലൊക്കെ അന്തിനിയാമിയായിട്ടിരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാനെ എല്ലാ ദിക്കിലും നമുക്ക് സകല ജീവജാലങ്ങളിലും അല്ലേ എന്ത് കണ്ടാലും, അതാണ് ഈ വിരാട് സ്വരൂപത്തെയൊക്കെ പറഞ്ഞെങ്കിൽ വിരാട് ഈ പുരുഷ സൂക്ത മന്ത്രമൊക്കെ നമ്മൾ ദിവസം ജപിക്കുകയാണെങ്കിൽ നമ്മുടെ ഉള്ളിൽ നിന്ന് ഈ ഭേദഭാവന ഇല്ലാണ്ടാകുന്നതാണ് ശാസ്ത്രം പറയുക. കാരണം പുരുഷ സൂക്തത്തിൽ ഭഗവാനാണ് എല്ലാമായിട്ട് വഴങ്ങണത് എന്നുള്ള ഭാവമാണ് വർണ്ണിക്കുക. അതുപോലെ തന്നെ ഇവിടെയും പറഞ്ഞു തരുന്നത് ഏകനായിട്ടുള്ള ഭഗവാൻ തന്നെയാണ് ഈ പ്രപഞ്ചത്തില് പ്രപഞ്ച ആകാരേണ, അതായത് പ്രപഞ്ചത്തിൽ എന്തെല്ലാം ജീവജാലങ്ങളുണ്ടോ അത് സഞ്ചരിക്കുന്നതും സഞ്ചരിക്കാത്തതും ഒക്കെ ആയിട്ടുള്ളത് അതിലൊക്കെയും അന്തിര്യാമിയായിട്ടിരിക്കുന്നത് ഭഗവാൻ തന്നെ. അപ്പോ ആ അങ്ങനെ ഏകനായിട്ടുള്ള അവിടുന്ന് ഈ പ്രപഞ്ചാകാരേണ അതായത് പ്രകാശിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എങ്ങനറിഞ്ഞിരിക്കുന്നവനായിട്ടുള്ള ഭഗവാന്റെ ചരിത്രം ആ എല്ലാവർക്കും അനുകരണീയ അല്ലേ, എല്ലാവരും അനുകരിക്കുന്നത് തന്നെയാണ്. അത് അത്യാശ്ചര്യമായിരിക്കുന്നു. എങ്കിലും എന്തിനു വേണ്ടിയിട്ടാണ് എങ്ങനറിഞ്ഞിരിക്കുന്ന ഭഗവാൻ ഇങ്ങനെ രൂപം സ്വീകരിച്ച് ഭൂമിയിലേക്ക് വരുന്നത് എന്നാണെങ്കില് ആ അത് കാലാകാലം സജ്ജനങ്ങളായിട്ടുള്ള മഹാഭക്തന്മാരുടെ രക്ഷയ്ക്ക് അതുപോലെ ദുഷ്ടന്മാരെ നിഗ്രഹിക്കാൻ അല്ലേ, അതിനു വേണ്ടിയിട്ടാണ് ഈ സത്വഗുണത്തെ അവലംബിച്ച് ഭക്തജന പരിപാലനത്തിനും ദുഷ്ടന്മാരുടെ നശിപ്പിക്കാനുമായിട്ട് ആണ് ഭഗവാൻ സത്വഗുണത്തെ അവലംബിച്ചിട്ട് പലവിധ രൂപങ്ങളും സ്വീകരിച്ച് അവതരിക്കുന്നത്. ആ വർണ്ണാശ്രമങ്ങളില് പരമമായിട്ട് നിഷ്ഠയോടുകൂടിയ, അതായത് കർമ്മമില്ലാത്തവനായിട്ട് അവിടെ തന്നെയാണ് പ്രപഞ്ച രൂപത്തില് പ്രതിഭാസിക്കുന്നത്. എന്താ ഭഗവാൻ തന്നിൽ തന്നെ കൊണ്ട് തന്നെ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് രക്ഷിച്ച് സംഹരിക്കുകയാണ്. അതുകൊണ്ട് ഈ സൃഷ്ടി സ്ഥിതി സംഹാരമാകുന്ന കർമ്മങ്ങള് ആ കർമ്മങ്ങളോടുകൂടി ഭഗവാൻ ബദ്ധനായിട്ട് തീരുന്നില്ല. സർവവ്യാപിയായിട്ടുള്ള ഭഗവാന്റെ ലീലകളൊക്കെ വെറും മനുഷ്യാഭിനയം മാത്രമാണ്, മനുഷ്യനെ ഭഗവാനിലേക്ക് ലയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാന്റെ ലീലകളൊക്കെ. അവിടുന്ന് ആരാ? സർവശ്രേഷ്ഠനായിട്ടുള്ള പുരുഷോത്തമനാണ്. അങ്ങനെയൊക്കെ ആണെങ്കിലും എന്തിനു വേണ്ടിയിട്ട് ഓരോ രൂപം സ്വീകരിച്ച് ഭൂമിയിലേക്ക് വരണമെന്നാണെങ്കിൽ സ്വന്തം ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്ടന്മാരെ സംഹരിക്കാനുമായിട്ടാണ് അതത് കാലത്ത് ശുദ്ധ സത്വഗുണത്തെ അവലംബിച്ചിട്ട് ശരീരം സ്വീകരിച്ച് അവതരിച്ച് വേദമാർഗങ്ങളെ രക്ഷിച്ചുകൊണ്ടിരിക്കുക അവിടുന്ന് ചെയ്യുന്നത്. വേദമാണ് ലോകത്തിന്റെ അടിസ്ഥാനം. വേദം നഷ്ടപ്പെട്ടാൽ പിന്നെ ലോകം ഇല്ല, പ്രപഞ്ചം തന്നെ ഇല്ലാണ്ടാവും. അപ്പൊ അതിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഭഗവാൻ
ഓരോ അവതാരങ്ങളും സ്വീകരിച്ച് ധർമ്മത്തെ രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുകയാണ്. പിന്നെ ആ നിന്ദിരുവഴിയുടെ ആ സഗുണ രൂപവും നിർഗുണ രൂപവും, അതായത് ഭഗവാന്റെ ആ സഗുണ ഭാവത്തെയും അതുപോലെ തന്നെ സത്താമാത്രമായിട്ട് നിർഗുണ സ്വരൂപവും വേദങ്ങളിൽ പറഞ്ഞ, എങ്ങനെയാ വേദങ്ങളിലൂടെ ആ ഭഗവാനെ അറിയുക? അതായത് വേദത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതാരം സ്വീകരിച്ച് വരുന്നത്. ആ വേദത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് സഗുണ രൂപം സ്വീകരിച്ച ഭഗവാന്റെ പ്രഭാവത്തെ വേദത്തിൽ വർണ്ണിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല ഭഗവാന്റെ നിർഗുണ ഭാവത്തെയും വേദത്തിൽ വർണ്ണിച്ചിട്ടുണ്ട് എന്നാണ്. അതെങ്ങനെയാണ് നമുക്ക് ആ സഗുണഭാവത്തിൽ നിന്ന് നിർഗുണഭാവത്തിൽ എത്താൻ പറ്റുള്ളൂ എന്നാണെങ്കിൽ, ആ വേദത്തിൽ പറഞ്ഞതായിട്ടുള്ള തപസ്, തത്വവിചാരം, ഇന്ദ്രിയ നിഗ്രഹം ഇവയിലൂടെ നമുക്ക് ആ ഈശ്വര ഭഗവാന്റെ പ്രഭാവത്തെ അറിയാനായിക്കൊണ്ട് കഴിയും. അപ്പോ വേദം എന്ത്, വേദം എന്ന് വെച്ചാൽ ബ്രഹ്മദേഹൃദയം ശുക്ലം തപസ്വാധ്യായ സംയമേ എത്രോപലം ഗന്ധദ്വേകൃതം അവ്യക്തം ജതതപരം. വേദം അവിടത്തെ ഹൃദയമാണെന്നാണ്, ആ യസ്യ നിശ്വസിതം വേദ എന്നാണ് ശാസ്ത്രം പറഞ്ഞിരിക്കുന്നത് എന്നാണ്. ഭഗവാന്റെ നിശ്വാസമാണ് വേദങ്ങളായിട്ട് തീർന്നിരിക്കുന്നത്, നമ്മൾ നേരത്തെയും കണ്ടതാണ്. അപ്പൊ വേദം ഭഗവാന്റെ ഹൃദയമാണ്. അതുകൊണ്ട് വേദത്തെ പ്രമാണമാക്കിയിട്ട് ജീവിക്കുന്ന കൂട്ടരാണ് ബ്രാഹ്മണര്. അങ്ങനെയുള്ള ബ്രാഹ്മണരെ ആദരിക്കുക ഭഗവാൻ തന്നെ. കാരണം അവിടുന്ന് ബ്രാഹ്മണ ഭക്തന്മാരിൽ അഗ്രഗണ്യരാ. കാരണം ബ്രാഹ്മണര് വേദസമ്പ്രദായത്തെ അനുസരിച്ച് ജീവിക്കുന്നത് കൊണ്ടാണ് അവര് ധർമ്മം ഈ ലോകത്തിൽ നിലനിൽക്കുന്നത് എന്നാണ്. കാരണം ധർമ്മം അനുഷ്ഠിക്കുന്ന കൂട്ടരാണ് ബ്രാഹ്മണര്. അപ്പൊ ധർമ്മം വേദത്തിൽ പ്രതിപാദിച്ചതാണ്. അപ്പൊ ലോകം നിലനിൽക്കുന്നത് ധർമ്മത്തിലാ. അപ്പൊ ശരിക്ക് ചിന്തിച്ചു നോക്കിയാൽ ലോകത്തിന്റെ നിലനിൽപ്പ് ആരിലാണ്? ശരിക്ക് ധർമാനുഷ്ഠാനം ചെയ്യുന്ന, ആ വേദം പഠിച്ച് അതിനെ ജീവിതത്തിൽ പ്രായോഗികമാക്കിക്കൊണ്ട് ജീവിക്കുന്ന ബ്രാഹ്മണരിലാണ്. അതുകൊണ്ടാണ് ഭഗവാൻ ബ്രാഹ്മണരെ ആദരിക്കുന്നത്. അവർ ഭഗവാൻ ബ്രാഹ്മണ ഭക്തന്മാരിൽ അഗ്രഗണ്യനാ. കുര്യന്റെ ചരിത്രത്തിലുള്ള സുധാമാവിനെ സ്വീകരിക്കുക വഴി സുധാമാവ് തന്നെ അത് പറഞ്ഞത് എന്നതാണ് ആ ബ്രാഹ്മണ ഭക്തിയെ കുറിച്ച് അല്ലേ. അപ്പോ ഞാൻ ബ്രാഹ്മണ ഭക്തരിൽ അഗ്രഗണ്യനാണ് ഭഗവാൻ. അപ്പൊ ഋഷിമാര് പറയുക, ഞങ്ങൾ പഠിച്ച വിദ്യയുടെയും ചെയ്ത തപസിന്റെയും ഫലം ഇപ്പൊ ഇന്നാണ് കിട്ടിയത്. കാരണം നിർഗുണ സ്വരൂപിയായിട്ടുള്ള ഭഗവാനെ, സജ്ജനങ്ങളുടെയൊക്കെ പ്രാപ്യസ്ഥാനമായിട്ടുള്ള ആ ഭഗവാനെ ഞങ്ങൾക്ക് ഇന്ന് കൺകുളിർക്ക കാണാൻ കഴിഞ്ഞില്ലേ എന്ന് പറയുകയാണ്. ഭഗവാനെ കാണലാണ് ജീവന്റെ ശ്രേയസിന്റെ അടിസ്ഥാനം. സകലവിധ ശ്രേയസ്സുകളുടെയും പരമഫലം അവിടുത്തെ ദർശനം മാത്രമാണ് എന്നാണ്. അങ്ങനെയുള്ള അവിടുത്തെ ദർശനം കിട്ടിയത് കൊണ്ട് ഞങ്ങളിപ്പോ സന്തുഷ്ടന്മാരാണ്, ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട് എന്നാണ്. തസ്മാൽ ബ്രഹ്മകുലം ബ്രഹ്മൻ ശാസ്ത്രീയ ശാസ്ത്രയോനിയുക്തമാത്മന സഭാ ജയസദ്ധാമ തത് ബ്രാഹ്മണ്യ അഗ്രണീർ ഭവാൻ. അല്ലേ, അതുകൊണ്ട് വേദസ്വരൂപനായിട്ടുള്ള ഭഗവാൻ വേദമാകുന്ന പ്രമാണത്തോടുകൂടിയ നിന്ദിരുവഴിയുടെ പ്രാപ്യസ്ഥാനമായിട്ടുള്ള ബ്രാഹ്മണ കുലത്തെ അപ്പൊ എപ്പോഴും പൂജിക്കുകയാണ്. അപ്പൊ നമ്മളൊക്കെ ബ്രാഹ്മണരെ നമസ്കരിക്കണം, പൂജിക്കണം, അവരെ ആദരിക്കണം. എന്തിനു വേണ്ടിയിട്ട്? അവരിലൂടെയാണ് ലോകം തന്നെ ധർമ്മം നിലനിൽക്കുന്നത്, ധർമ്മത്തിലാണ് ഈ ലോകം നിൽക്കുന്നത്. അപ്പൊ എല്ലാറ്റിനും അടിസ്ഥാനം അവരാണെന്ന് കാണണം നമ്മള്. അങ്ങനെയുള്ള അവരെ പൂജിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഭഗവാൻ തന്നെ ബ്രാഹ്മണ ഭക്തനായിട്ട് സജ്ജനങ്ങളെയൊക്കെ പൂജിക്കുന്നത്. ഇപ്പോ അവിടത്തെ ആ ദർശനം കൊണ്ട് അദ്യനോ ജന്മസാഫല്യം വിദ്യയാ തപസോദൃശാം ത്വയാ സംഗമ്യ സദ്ഗത്യ യഥന്തശ്രേയസാം വരാം. ഞങ്ങൾ ചെയ്ത തപസ്സിന്റെ പ്രയോജനം ഇന്ന് സാധിച്ചു. ആ ഞങ്ങൾ അനുഷ്ഠിച്ച അനുഷ്ഠാനങ്ങളുടെയൊക്കെ സ്വഭാവം, അതായത് ആ ഫലമാണ് ഇപ്പൊ കിട്ടിയത്. അവിടത്തെ ആ കാണാനായിക്കൊണ്ട് കഴിഞ്ഞില്ലേ? ഞങ്ങളുടെ ആ ജന്മസാഫല്യം നേടിയിരിക്കണം ഞങ്ങളുടെ കണ്ണുകള്. കാരണം ഭഗവാനെ കാണാൻ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് അങ്ങനെയുള്ള ഭഗവാനെ നമസ്കാരം എന്ന് പറഞ്ഞ് നമസ്തസ്മൈ ഭഗവതേ കൃഷ്ണായ കുണ്ഠമേധസേ സ്വയോഗമായ്യാച്ഛന മഹിമനെ പരമാത്മനെ പറയാണ്. തന്റെ ആ യോഗശക്തി, അതായത് തന്റെ ആ യോഗമായ പ്രഭാവം കൊണ്ട് മറയ്ക്കപ്പെട്ട ആ മഹിമയോട് കൂടിയിട്ട് വളങ്ങുന്ന പരമാത്മ സ്വരൂപനായിട്ടുള്ള ഭഗവാനെ, അഗുണ്ഠമായ മേധയോടുകൂടിയ ഹേ ഭഗവാൻ, ശ്രീകൃഷ്ണ സ്വരൂപത്തിൽ വളങ്ങുന്ന ഭഗവാനെ, ആനന്ദ സ്വരൂപനായിട്ടുള്ള അവിടത്തേക്ക് നമസ്കാരം എന്നും പറഞ്ഞ് ആ ഭഗവാനെ നമസ്കരിക്കുകയാണ്. അവിടുന്ന് അനുഗ്രഹിക്കണേ എന്ന് പറഞ്ഞ് അവരെ ഭഗവാനെ നമസ്കരിച്ചു ഈ ഋഷിമാര് എന്നാണ്. ഇപ്പോ ആ മായിയാകുന്ന തിരശീല കൊണ്ട് മറയപ്പെട്ടവനും സർവാത്മാവും ഒരിക്കലും അറിവില്ലാത്ത ജ്ഞാനത്തോടു കൂടിയവനും പരമാത്മാവും യോഗമായ കൊണ്ട് മറയ്ക്കപ്പെട്ട മഹിമയോടു കൂടിയവനുമായിട്ടുള്ള ഭഗവാന് നമസ്കാരം എന്നും പറഞ്ഞ് ആ മഹർഷിമാര് ഭഗവാനെ നമസ്കരിക്കുകയാണ്. നയം വിദന്ത്യമീ ഭൂമ ഏകാ രാമാശ്ചവൃഷ്ണയ മായാ ജപനികാ ചന്നമാത്മാനം കാലമീശ്വരം. ഭഗവാൻ
മായിയാകുന്ന തിരശീല അല്ലേ. നേരത്തെ കുന്തിദേവി പറഞ്ഞു മായ ജവനികാറ്റന്നം അജ്ഞാതോക്ഷമ്പിയം നലക്ഷ്യസേ മൂടദൃശോ നടാവോ നാട്യതരവോ യഥാ എന്നാണ് പറഞ്ഞത്. അപ്പൊ അതന്നെ ഇപ്പൊ അവിടെയും മായിയാകുന്ന തിരശീല കൊണ്ട് മറയപ്പെട്ടവനും സർവാത്മാവും കാലസ്വരൂപനുമായിട്ടുള്ള അവിടുത്തെ വാസ്തവ സ്വരൂപം ഈ തീർത്ഥക്കടിയിൽ കൂടിയ രാജാക്കന്മാരോ എപ്പോഴും അങ്ങയുടെ കൂടെ ഒന്നിച്ച് നടക്കുന്ന യാദവന്മാരോ അറിയുന്നില്ല എന്നാണ് അല്ലെ ഭഗവാന്റെ പ്രഭാവത്തെ. ഇപ്പൊ യാദവന്മാരുടെ ഇടയിൽ ഭഗവാൻ വന്ന് ജനിച്ചിട്ട് പോലും യാദവന്മാർക്ക് മുഴുവൻ മനസ്സിലാക്കാനൊന്നും കഴിഞ്ഞില്ല. അതിപ്പോ ഉദ്ധവ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അത് നമ്മൾ നേരത്തെ ഒരിക്കലും അനുസ്മരിച്ച വിഷയം കൂടിയാണത്. അതായത് ഉദ്ധവൻ വിദുരനെ കണ്ടപ്പോ പറയുന്നുണ്ട്, ആ ഉദ്ധവ ഈ വിദുര ഈ യാദവന്മാര് ആ ഭാഗ്യം കെട്ട ആൾക്കാരാണ്. അത് ഞാൻ ഭഗവാനെ മനസ്സിലാക്കി അറിഞ്ഞു, എനിക്ക് ഭഗവാനിൽ നിന്ന് കിട്ടേണ്ടത് കിട്ടി, പക്ഷേ ആ യാദവന്മാരെന്നും ഭഗവാനെ വേണ്ട വിധത്തിൽ മനസ്സിലാക്കിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ് അവിടെ ഉദ്ധവൻ ദുഃഖിക്കുന്നത് എന്നാണ്. അപ്പൊ ഇവിടെ ഋഷിമാരും പറയണത് ഈ കൂടെ വന്ന രാജാക്കന്മാരോ എപ്പോഴും ഒന്നിച്ച് താമസിക്കുന്ന യാദവന്മാരോ അങ്ങയുടെ പരമാത്മ സ്വരൂപത്തെ കുറിച്ച് അറിയുന്നില്ല. എന്താ അവരിപ്പോ അങ്ങ് വെറും മനുഷ്യൻ എന്ന ഭാവത്തിൽ അവര് കാണുന്നുള്ളൂ. അതിനെന്താ ഉദാഹരണം പറയണത്, യഥാശയാന പുരുഷ ആത്മാനം ഗുണതത്വത് നാമമാത്രേന്ദ്രിയാഭാദം വേദരഹിതം വരം. ഈ ഉറങ്ങുന്ന ആള് സ്വപ്നം കാണും അല്ലേ, ഉറങ്ങുന്ന ആള് സ്വപ്ന ദൃശ്യങ്ങളില് തന്നെ വാസ്തവത്തിൽ ഉറങ്ങുന്ന ആള് മാത്രമേ അവിടെ ഉള്ളൂ. ആ ഉറങ്ങുന്ന തന്നെ തന്നെയാണ് പലതായിട്ട് തെറ്റിദ്ധരിക്കുന്നത്. അതായത് സ്വപ്ന ലോകമായിട്ട് ആ അവിടെ ആ സാഹചര്യമായിട്ട് അവിടെ ഉണ്ടാകുന്ന അനുഭവങ്ങളെയൊക്കെ ആയിട്ട് തെറ്റിദ്ധരിക്കുന്ന തന്നെ തന്നെയാണ് അവിടെ താ മാത്രമേ ഉള്ളൂ തെറ്റിദ്ധരിക്കുകയാണ്. സ്വപ്നത്തിൽ നിന്ന് അതീതമായിട്ടുള്ള അല്ലെങ്കിൽ സ്വപ്നത്തിന് സാക്ഷിയായ സ്വപ്നത്തെ ആ സാക്ഷിഭാവത്തിൽ അറിയുന്ന ചൈതന്യമാണ് താൻ എന്ന് അയാൾക്ക് മനസ്സിലാവണില്ല. അപ്പോ വാസ്തവത്തില് ഈ ജാഗ്രതും സ്വപ്നം സുഷുപ്തിയാകുന്ന മൂന്ന് അവസ്ഥയ്ക്കും സാക്ഷിയായിട്ട് വിളങ്ങുന്ന ആളാണ് ഭഗവാൻ നമ്മുടെ ഉള്ളിൽ ഇരുന്നിട്ട്. പക്ഷെ സ്വപ്നം കാണുന്ന സമയത്ത് നമ്മളത് അറിയുന്നില്ലല്ലോ, തന്റെ വാസ്തവ സ്വരൂപം സ്വപ്നാവസ്ഥയിൽ അറിയുന്നില്ല. അതുപോലെ ഇന്ദ്രിയങ്ങളുടെയൊക്കെ സൃഷ്ടിയായിട്ടുള്ള ഈ സ്ഥൂല പ്രപഞ്ചത്തില് സത്യബുദ്ധിയോട് കൂടിയിട്ടുള്ള ആളുകൾ, നമ്മളെപ്പോലുള്ള ആളുകൾ നമ്മളൊക്കെ സത്യമാണെന്നാണല്ലോ വിചാരിച്ചുകൊണ്ട് നടക്കുന്നത്. അപ്പൊ അങ്ങനെ സത്യബുദ്ധിയോട് കൂടി നോക്കൂ, അത് വിചാരിച്ചിട്ട് മുഴുവൻ ഇല്ലാത്തത് എന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. ഇത് സത്യമല്ല എന്നാ പറയണത്. എന്താ സത്യമല്ല എന്ന് പറയണത്? ഈ നമ്മുടെ ശാസ്ത്രത്തില് സത്യം എന്ന് പറയണമെങ്കിൽ മാറാതിരിക്കണം എന്നാണ്. മൂന്ന് കാലത്തിൽ മാറ്റില്ലാത്ത വസ്തുവിന് മാത്രമേ സത്യം എന്ന് പറയാൻ പാടുള്ളൂ എന്നാണ്. ഇത് മൂന്ന് കാലത്തിൽ മാറ്റമുണ്ടല്ലോ അല്ലേ, ജാഗ്രതയിൽ കാണുന്നതല്ല സ്വപ്നത്തിൽ കാണുന്നത്, സ്വപ്നത്തിൽ കാണുന്നതല്ല സുഷുപ്തിയിൽ കാണുന്നത്. അപ്പൊ ഈ പ്രപഞ്ചം തന്നെ ആ ജാഗ്രതാവസ്ഥയിൽ തന്നെ എടുത്ത് നോക്കൂ, ഈ പ്രപഞ്ചത്തിലെ അനുനിമിഷം ഓരോ വസ്തുക്കളും മാറ്റത്തിന് വിധേയമായി കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഈ മാറുന്നതിനെ ഒന്നും സത്യമായിട്ട് കണക്കാക്കില്ല ശാസ്ത്രം എന്നാണ്. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ പറയണത്, ഈ ഇന്ദ്രിയങ്ങളുടെ സൃഷ്ടിയായിട്ടുള്ള ഈ സ്ഥൂല പ്രപഞ്ചത്തില് ഒക്കെ ഈ പ്രപഞ്ച വസ്തുക്കളൊക്കെ ഇന്ദ്രിയങ്ങളുടെ സൃഷ്ടിയാ. ഇപ്പൊ നമ്മളൊരു തെങ്ങ് കണ്ടു എന്ന് വിചാരിക്കുക, അത് തെങ്ങാണ് എന്ന് ആ മനസ്സിലാക്കി തരുന്നത് നമ്മുടെ ആ കണ്ണ് അല്ലേ. ആ കണ്ണ് ആ വസ്തുവിനെ കാണുമ്പോ ആ മനസ്സിൽ അതിൻ്റെതായിട്ടുള്ള വാസനകളും കൂടെ ഉണ്ടാവും. അപ്പൊ ആ വാസനകള് ശരിക്ക് ഇത് ഇന്നതാണ് എന്നുള്ള ആ വാസനയിലൂടെ ഇന്ദ്രിയം കാണിച്ചു തരികയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ലോകം എന്ന് വെച്ച ഇന്ദ്രിയങ്ങളുടെ ആ അതായത് സൃഷ്ടി തന്നെയാണ്. ആ ഇന്ദ്രിയങ്ങൾ അടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ലോകത്തിന്റെ അനുഭവം ഇല്ലല്ലോ. കാരണം നമ്മൾ ഉറക്കത്തില് ഇന്ദ്രിയങ്ങളൊക്കെ അടങ്ങുക, ഇന്ദ്രിയങ്ങളും മനസ്സും അടങ്ങിയാൽ പിന്നെ ലോകമില്ല. ഇന്ദ്രിയങ്ങളും മനസ്സും പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ലോകവും ലോകത്തിലെ അനുഭവങ്ങളും. അപ്പൊ ശരിക്കും പറഞ്ഞാല് ഈ ലോകത്തിന്റെ അനുഭവങ്ങൾ എന്ന് വെച്ചാൽ ഇന്ദ്രിയ വ്യാപാരം തന്നെയാണ്. ഇന്ദ്രിയങ്ങളാണ് ഓരോന്നും ഉണ്ടോന്നും ഇല്ലാന്നും ഒക്കെ നമ്മളെ തോന്നിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ തന്റെ ഇന്ദ്രിയങ്ങളുടെ സൃഷ്ടിയായിട്ടുള്ള സ്ഥൂല പ്രപഞ്ചത്തില് സത്യബുദ്ധിയോടുകൂടി ആളുകള് മായിയെ കൊണ്ട് ഭ്രമിച്ചവരായിട്ട് അവിടുത്തെ പരമാർത്ഥ സ്വരൂപത്തെ അറിയുന്നില്ല. അറിയാണ് പാപങ്ങളെ മുഴുവൻ നശിപ്പിക്കുന്ന അതായത് മായിയ ഏവം ഏവം ത്വ നാമമാത്രേഷു വിഷയേഷ് ഇന്ദ്രിയേഹയ മായിയ വിഭ്രമചിത്തോ ന വേദ മുത്തിവപ്ലവാൽ എന്നാണ്. അതായത് ഇന്ദ്രിയങ്ങളുടെ ആ ഭാവം കൊണ്ട് തോന്നുന്ന ഈ ഇന്ദ്രിയങ്ങളും മനസ്സും സൃഷ്ടിക്കപ്പെടുന്ന മനസ്സ് ഇന്ദ്രിയങ്ങളാലും മനസ്സിനാലും സൃഷ്ടിക്കപ്പെട്ടതാണ് ഈ പ്രപഞ്ചവും പ്രപഞ്ച ഭാവനയെയും അല്ലേ. ആ അനിത്യമായിട്ടുള്ളതാണ് ഈ ശരീരം, അതിനെയാണ് അപ്പോ അനിത്യമായിട്ടുള്ള ഈ ശരീരത്തെ താൻ ആത്മാവാണെന്ന് ചിന്തി അത് തെറ്റിദ്ധരിച്ചു. അതുപോലെ ഈ മാറിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഈ ലോകത്തെ നിത്യമാണ് സത്യമാണ് എന്ന് തെറ്റിദ്ധരിച്ചു എന്നാണ്. വാസ്തവത്തില് നിത്യവും സത്യവുമായിട്ടുള്ളത് എന്താ, ഈ മാറുന്ന ഈ ലോകത്തിനും ആ അതുപോലെ തന്നെ നശിച്ചുകൊണ്ടിരിക്കുന്ന ഈ ശരീരത്തിനും
साक्षी एल अंतरियामी चैतन्य चैतन्य स्वरूप भगवाने आरुम അറിയുന്നില്ല। അപ്പോ ഇവിടെ ഭഗവാനെ അതായത് ഭഗവാന്റെ ഭാവ അതായത് എന്താ ഇവിടെ പറയണത്, ഭഗവാന്റെ പരമാർത്ഥ സ്വരൂപത്തെ നമ്മൾ അറിയുന്നില്ല। പാപങ്ങളെ മുഴുവൻ നിശേഷം നശിപ്പിക്കുന്ന ആ ഗംഗാതീർത്ഥത്തിന്റെ ഉൽപ്പത്തി സ്ഥാനം അല്ലെ, ഗംഗയിൽ കുളിച്ചാൽ പാപങ്ങളൊക്കെ നശിക്കും, ഗംഗയ്ക്ക് ആ മാഹാത്മ്യം എവിടെ നിന്ന് കിട്ടിയത്, ഭഗവാന്റെ പദതീർത്ഥം ആയതുകൊണ്ടാണ്। അപ്പോ ആ ഗംഗാതീർത്ഥത്തിന്റെ ഉൽപ്പത്തി സ്ഥാനമാണ് ഭഗവാൻ। അതുപോലെ തന്നെ വേണ്ടത്ര പാകത വന്ന യോഗികളാൽ ആ സ്വന്തം ഹൃദയത്തില് പ്രതിഷ്ഠിക്കപ്പെട്ടതാണ് ഭഗവാന്റെ പാദാരവിന്ദങ്ങള്। അപ്പൊ യോഗികള് യോഗി ധ്യേയാംഗ്രി പങ്കജം നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പൊ യോഗികൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നതാ। അപ്പൊ യോഗികൾ എന്ന് വെച്ചാൽ മനസ്സ് അങ്ങേയറ്റം അടങ്ങിയ കൂട്ടരാണ്, മനസ്സിനേക്കാളൊക്കെ നിയന്ത്രണത്തിൽ കൊണ്ടുവന്നവരാണ്। അങ്ങനെയുള്ള യോഗികളുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടതാണ് ലോകത്തിന്റെ മുഴുവൻ പാപത്തെ നശിപ്പിക്കുന്നതാണ് അങ്ങനെ ഭഗവാന്റെ പാദാരവിന്ദങ്ങള്, അത് ഞങ്ങൾക്ക് ഇന്ന് കാണാൻ കഴിഞ്ഞു। ആ ഭഗവാനെ അനുനിമിഷം ആ ഉണ്ടായി വളർന്നു വളർന്നു വരുന്ന ഭക്തി കൊണ്ട് ആത്മവിസ്മൃതിയാകുന്ന അജ്ഞാനത്തെ നശിപ്പിച്ചവർക്ക് മാത്രമേ പരമാത്മാവായിട്ടുള്ള അങ്ങയില് ഈ തരത്തില് അങ്ങയെ പ്രാപിക്കാനായിക്കൊണ്ട് കഴിയുള്ളൂ। അപ്പൊ അജ്ഞാന ജീവൻ അജ്ഞാനത്തെ ഇല്ലാണ്ടാകണം ജീവന്, എങ്കിലേ ജീവന് ഈശ്വരപ്രാപ്തി എന്ന ലക്ഷ്യത്തിൽ എത്താൻ പറ്റുള്ളൂ എന്നാണ്। അപ്പൊ ഈ അജ്ഞാനം കൊണ്ട് എന്താ ഈ അജ്ഞാനത്തിന്റെ ലക്ഷണം എന്നാണെങ്കിൽ ഭേദബുദ്ധി ഉണ്ടാകും നമുക്ക് എന്നാണ്। ഈ അജ്ഞാനം കൊണ്ട ഈ ഭേദബുദ്ധി, ശരീരം ഞാനാണെന്ന് തോന്നുമ്പോഴാണ് ആ മറ്റുള്ളവര് വേറെ ഞാൻ വേറെ എന്നുള്ള ചിന്ത, അവിടെ നിന്ന് തുടങ്ങിയ സകല ദുഃഖങ്ങൾ അവിടെ നിന്നാ തുടങ്ങുക। അതുകൊണ്ടാണ് ഭേദഭാവനയും അജ്ഞാനവും നീങ്ങിയ ഞാൻ ഭഗവാനെ പ്രാപിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഭീഷ്മസ്തുതിയിൽ ഭീഷ്മര് ഭഗവാനെ പ്രാപിച്ച് മുക്തനാകുന്നത്। അപ്പോ ഈ ഭേദബുദ്ധി അജ്ഞാനവും എപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ട്, രജോ ഗുണം കൊണ്ട് നമുക്ക് ഭേദബുദ്ധിയും ആ തമോ ഗുണം കൊണ്ട് അജ്ഞാനം ഉണ്ടാകണമെന്നാണ്। രജോ ഗുണം കൊണ്ടാണ് ജാഗ്രതാവസ്ഥയിലും സ്വപ്നാവസ്ഥയിലും നമുക്ക് ഭേദബുദ്ധി ഉണ്ടാവുന്നത്, തമോ ഗുണം കൊണ്ടാണ് നമുക്ക് അജ്ഞാനവും നിലനിൽക്കുന്നത്। ജീവൻ ഈ രണ്ട് ഘടകങ്ങൾ ഉള്ളിടത്തോളം കാലം മോക്ഷം എന്ന ഭാവത്തിലേക്ക് എത്താനേ കൊണ്ട് പറ്റില്ല। അപ്പൊ അത് നശിപ്പിച്ച ആ അജ്ഞാനത്തെ നശിപ്പിച്ച ആളുകൾക്ക് മാത്രമേ, എങ്ങനെയാ അജ്ഞാനം നശിക്കുള്ളൂ, മനസ്സ് ഹൃദയത്തിലെ അജ്ഞാനം എങ്ങനെയാ നശിക്കുള്ളൂ, ആ ഭഗവാന്റെ മഹാത്മ്യങ്ങളെ കേട്ട് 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 ആ മനസ്സ് ഭക്തി കൊണ്ട് ആ മനസ്സിലെ വാസനകളെ നശിക്കുമ്പോൾ ആ ഭക്തി ഇങ്ങനെ മനസ്സിൽ നിറഞ്ഞ് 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 വരണം। ആ മനസ്സിൽ നിറഞ്ഞ് ഭക്തി നിറഞ്ഞു വന്നു കഴിഞ്ഞാൽ അജ്ഞാനത്തെ പതുക്കെ പതുക്കെ ഇല്ലാണ്ടാക്കാനായി കൊണ്ട് കഴിയുന്നതാണ്। അങ്ങനെയുള്ളവർക്ക് ഭഗവാനെ ആശ്രയിക്കാൻ ഭഗവാനെ അനുഭവിക്കാൻ കഴിയുള്ളൂ। അങ്ങനെ അജ്ഞാനത്തെ നശിപ്പിക്കത്തക്ക വിധത്തിലുള്ള നിഷ്കളങ്ക ഭക്തി ഉണ്ടാവാൻ ഭഗവാനെ അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണേന്നാണ് അവരെ ആ ഋഷിമാരുടെ പ്രാർത്ഥന. ഒന്ന് ആലോചിച്ച് നോക്കൂ, പരമജ്ഞാനികളാണ് ഈ ഋഷിമാര്, എന്നിട്ടും ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന എന്താ, അജ്ഞാനത്തെ നശിപ്പിക്കുന്ന തരത്തിലുള്ള ഭക്തി ഉണ്ടാവണേ. അപ്പൊ ഭക്തിയുടെ പ്രാധാന്യം എത്ര വലുതാന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ വിചാരിക്കുന്നതൊന്നുമല്ല ഈ ഭക്തി, ഭക്തി എന്ന് പറയുന്നത്, അതായത് ആ ഭക്തി വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ജീവന് ലോകത്തിലെ ഒരു പദാർത്ഥങ്ങളോടും ബന്ധം ഉണ്ടാവില്ല എന്നാണ്. അങ്ങനെയുള്ള ആ ഭക്തിയാണ് നമുക്ക് വേണ്ടത്, അതേ അജ്ഞാനത്തെ നശിപ്പിക്കുന്നു എന്നാണ്. അപ്പൊ ഋഷിമാർ പോലും ചോദിക്കുന്നത് ഈ ഭക്തിയാണ്. നോക്കൂ, ഭാഗവതം തന്നെ ഏഴു ദിവസം സപ്താഹമായിട്ട് സൂതൻ ശൗനകാദികൾക്ക് ഉപദേശിച്ചു കൊടുത്തിട്ട് സൂതനോട് ശൗനകാദികൾ പറയണത് എന്താ, അല്ലയോ സൂതമഹാശിയ, അവിടുന്ന് ഏഴു ദിവസമായിട്ട് ഞങ്ങൾക്ക് ഭാഗവതമൊക്കെ പറഞ്ഞു തന്നു, വളരെ സന്തോഷമായി, തൃപ്തിയായി, കാര്യങ്ങളൊക്കെ ബുദ്ധിയായി, പക്ഷെ ഇനി ഞങ്ങൾക്ക് ഒരു പ്രാർത്ഥനയേ ഉള്ളൂ എന്നാണ്. എന്താ പ്രാർത്ഥന, പന്ത്രണ്ടാമത്തെ സ്കന്ധത്തില് പതിമൂന്നാമത്തെ അധ്യായത്തില് അവസാനത്തിൽ ചൊല്ലുന്ന പ്രാർത്ഥന, ഭവേ ഭവേ യഥാ ഭക്തി പാദയോസ്തവ ജായതേ തഥാ കുരുക്ഷദേവേശ നാദസ്തന്നോ യഥ പ്രഭോ, ഇതാണ് അവർ പ്രാർത്ഥിക്കുന്നത്. അതായത് ഭഗവാനിൽ നിഷ്കളങ്ക ഭക്തി ഉണ്ടാവുക അല്ലേ, എല്ലായ്പ്പോഴും എന്നാണ്, ഏത് ജന്മത്തിലും ഏത് കാലത്തിലും, ഇന്നത്തെക്കാളും കൂടുതൽ ഭക്തി നാളെ, ഈ മാസത്തെക്കാളും കൂടുതൽ ഭക്തി അടുത്ത മാസം, ഈ കൊല്ലത്തെക്കാളും കൂടുതൽ ഭക്തി അടുത്ത കൊല്ലം, ഈ ജന്മത്തെക്കാളും കൂടുതൽ ഭക്തി അടുത്ത ജന്മം എന്നാണ്. അപ്പൊ ഭക്തിക്ക് വേണ്ടിയിട്ട് ഈ ഭക്തി കൊണ്ട് നമുക്ക് ഈ പറഞ്ഞ അജ്ഞാനത്തെ നശിപ്പിച്ച് മനഃശുദ്ധി വന്ന് അജ്ഞാനത്തെ നശിപ്പിച്ചിട്ട് ഈശ്വരപ്രാപ്തിയാകുന്ന ലക്ഷ്യത്തില് നമുക്ക് എത്താൻ പറ്റുള്ളൂ, അതാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഋഷിമാരടക്കം അതാ പ്രാർത്ഥിക്കുന്നത്, ആ ഭക്തി ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ച് ഭഗവാനെ നമസ്കരിച്ചു എന്നാണ്. ഇത് കഴിഞ്ഞ്
ഇവിടെ പറയുക, ആ മഹർഷിമാര് ശ്രീകൃഷ്ണ ഭഗവാനോടും ധർമ്മപുത്രരോടും അതുപോലെ യാത്ര ചോദിച്ചിട്ട് അവരവരുടെ ആശ്രമങ്ങളിലേക്ക് പോവുകയും ചെയ്തു എന്നാണ്. ആ മഹർഷിമാര് പോകാൻ ഒരുങ്ങിയ സമയത്ത് തദ്വീക്ഷ്യതാൻ ഉപപ്രജ്യ വസുദേവോ മഹാശയ പ്രണമ്യ ചോപസംഗൃഹ്യ ഭഭാഷേതം സുയന്ത്രിത. അപ്പോഴാണ് ആ ഋഷിമാരെ നമസ്കരിച്ച് ആ വസുദേവര് ഋഷിമാരോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. ഇനി ആ ഋഷിമാരോട് വസുദേവര് ചോദിക്കുന്ന ചോദ്യവും അതിനുള്ള മറുപടി ആണ് ഇനി വർണ്ണിക്കുന്നത്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ അനുസ്മരിക്കാം. ഇന്നത് പറഞ്ഞ കഴിയില്ല, അതുകൊണ്ടാണ്. അതായാലും ബാക്കി ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചിന്തിക്കാം. ഇന്ന് ഈ ജ്ഞാനയജ്ഞം സമർപ്പണം നടത്തി ഭഗവാന്റെ അനുഗ്രഹം നേടി ധന്യനായിട്ടുള്ള മഹാത്മാവാണ് കൃഷ്ണൻ ബി നായർ മകീരം നക്ഷത്രം. അദ്ദേഹമാണ് ഇന്നത്തെ ഈ ജ്ഞാനയജ്ഞം സമർപ്പണം നടത്തിയ ആള്. ആ മഹാത്മാവിന് ഭഗവാന്റെ പൂർണമായിട്ടുള്ള കൃപാകടാക്ഷങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മാത്രമല്ല, ഈ സത്സംഗത്തിൽ പങ്കെടുത്ത് ഈ സത്സംഗം കേൾക്കുന്ന ശ്രവിക്കുന്ന ഓരോ സജ്ജനവും ഭഗവാനെ ഉള്ളിൽ കണ്ടുകൊണ്ട് അദ്ദേഹത്തിന് ആ ഭഗവത് അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കണം. കാരണം അദ്ദേഹം ഇങ്ങനൊരു സമർപ്പണം നടത്തിയത് കൊണ്ടാണ് നമുക്കിന്ന് ഭഗവാന്റെ പരമാർത്ഥ സ്വരൂപത്തെ കുറിച്ച് ചിന്തിക്കാൻ പറ്റിയത്. അപ്പൊ അത് ഭഗവാനെ കുറിച്ച് ചിന്തിക്കുക, ഭഗവാനെ കുറിച്ച് സ്മരിക്കുക, ഭഗവാന്റെ കാര്യങ്ങൾ പറയുക, അങ്ങനെയുള്ള ആ കാലത്തെ ശരിക്ക് ആ സമയമാണ് ശരിയായിട്ട് നമ്മൾ വിനിയോഗിക്കുന്ന സമയം. ബാക്കി സമയങ്ങളൊക്കെ നമ്മൾ വെറുതെ അതിനെ ദുർവ്യയം ചെയ്യുക, ഈശ്വരനെ കുറിച്ച് ചിന്തിക്കാതെ ഒരു നിമിഷം നമ്മൾ അതായത് ഉടണ്ടെങ്കിൽ അത് വേസ്റ്റാ. ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്ന സമയം അത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പോ ഒരു ദിവസം ഒരു മണിക്കൂറാണ് നമ്മള് ഇപ്പൊ ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തില് വിലപ്പെട്ട ഒരു മുഹൂർത്താണ് ഈ പറഞ്ഞ ഈ ഒരു മണിക്കൂർ. എന്തുകൊണ്ട് അത് ഇനി നമ്മുടെ ജീവിതത്തെ തന്നെ ആ വിലപ്പെട്ട മുഹൂർത്തമാക്കി മാറ്റണം. എന്താ എങ്ങനെയത്? ഈ കേട്ടതായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് വീണ്ടും വീണ്ടും മനനം ചെയ്ത് അതിൽ തോന്നുന്ന സംശയങ്ങളെയൊക്കെ നിവാരണം ചെയ്ത് ആ കേട്ട അല്ലെങ്കിൽ ആ നമ്മൾ കേട്ട അതായത് ഭാഗവതൻ പ്രതിപാദിച്ചതായിട്ടുള്ള ആ ഭഗവാന്റെ പരമാർത്ഥ സ്വരൂപത്തെ കുറിച്ച് ചിന്തിക്കുക എപ്പോഴും നിരന്തരം. ഇപ്പൊ ഈ ഒരു മണിക്കൂർ കേട്ടു, ആ കേട്ട കാര്യങ്ങളെ നിരന്തരം നമ്മുടെ ചിന്തയിൽ കൊണ്ടുവന്ന് ആ മനസ്സില് ഭഗവാന്റെ രൂപത്തെ സ്മരിച്ചുകൊണ്ട് നമ്മുടെ ബുദ്ധിയില് ഈ ഈശ്വര ചിന്ത കൊണ്ട് നമ്മൾ നിറയ്ക്കുകയാണെങ്കിൽ നമ്മുടെ ജന്മം തന്നെ സഫലമായിട്ട് തീരുന്ന നമ്മുടെ ദിവസം തന്നെ ഈശ്വരനെ കുറിച്ചുള്ള ഈശ്വരന് വേണ്ടിയിട്ടാണ് നമ്മൾ ചിന്തിച്ചതും പ്രവർത്തിച്ചതും ഒക്കെ. അപ്പൊ ആ ദിവസം സഫലമായി. അങ്ങനെ അടുത്ത ദിവസം ആവുമ്പോഴോ അങ്ങനെ ആ ആയുസ് തന്നെ ശരിക്കും ഇവിടെ നേരത്തെ പറയുന്നുണ്ട് ഈ പ്രദേശകളുടെ സ്ഥിതി അതായത് സ്തുതിയില് ശ്രീനാരദ മഹർഷി അവരെ പ്രദേശകളെ കണ്ട് ഉപദേശിക്കാൻ പറയേണ്ടത്, അതായത് ഈ ആയുസ് എന്ന് വെച്ചാൽ ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടാണ് നമ്മള് ഈ ജീവിതം പ്രയോജന അതായത് വിനിയോഗിക്കുന്നത്. ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്ന ആയുസാണ് ആയുസ് എന്നാണ്. 100 കൊല്ലം ജീവിച്ചു, വിഷയസുഖങ്ങളുമായിട്ട് നടന്നു, അതുകൊണ്ട് എന്ത് പ്രയോജനം? 10 കൊല്ലേ ജീവിച്ചുള്ളൂ ഒരു ശരീരം എടുത്തിട്ട്. പക്ഷെ ആ 10 കൊല്ലം കിട്ടിയ ശരീരം കൊണ്ട് ഭഗവാനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്, ഭഗവാനെ സ്മരിച്ചിട്ടുണ്ട്, ഭഗവാന്റെ പ്രഭാവത്തെ കുറിച്ച് അറിയാൻ ശ്രമിച്ചിട്ടുണ്ട് ഉണ്ടെങ്കിൽ ആ 10 കൊല്ലമാണ് ശരിയായിട്ടുള്ള ആയുസ്, അല്ലാണ്ട് 100 കൊല്ലം അല്ല അത് അവിടെ. കാരണം ആ 100 കൊല്ലം വേസ്റ്റ് ആക്കി കളഞ്ഞു. കാരണം ലോക വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ പ്രവർത്തിച്ചത്. ഇവിടെ ഈശ്വരന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നത് മാത്രമാണ് സഫലമായിട്ട് തീരുള്ളൂ എന്നാണ്. അപ്പൊ ഇവിടെ ആ ഈശ്വരനെ കുറിച്ച് ചിന്തിക്കാനും അതെ ആ ഈശ്വര പ്രഭാവത്തെ കുറിച്ച് സ്മരിക്കാനും കഴിഞ്ഞത് ഇങ്ങനൊരു യജ്ഞ സമർപ്പണം അദ്ദേഹം ആ മഹാനുഭാവൻ ചെയ്തത് കൊണ്ടാണ്. പൂർവ്വജന്മത്തിൽ അദ്ദേഹം അതിന് വേണ്ടതായിട്ട് സുഹൃത ചെയ്തിട്ടുണ്ട്. കാരണം ഇവിടെ ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നു മഹർഷിമാരെ കണ്ടത് പൂർവ്വജന്മ സുഹൃത വിശേഷം കൊണ്ടാണ്. അപ്പൊ ആ കാര്യം നമുക്ക് പറയാനും കേൾക്കാനും കഴിഞ്ഞതോ അതിന് സാഹചര്യം ഒരുക്കിയ അദ്ദേഹത്തിന്റെ പൂർവ്വജന്മ ആ വാസനകളാണ്, പൂർവ്വജന്മ സുഹൃതാണ്. അപ്പൊ അങ്ങനെയുള്ള അദ്ദേഹത്തിന് സർവ്വവിധ ഭാവങ്ങളും ഭഗവാൻ കൊടുക്കട്ടെ. ശ്രീ ഗുരുവായൂരപ്പൻ ആ അദ്ദേഹം ഏതാഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ടാണോ ഇങ്ങനെ ഒരു സൽക്കർമ്മം ചെയ്തത് ആ അദ്ദേഹത്തിന്റെ മനസ്സിലെ ആഗ്രഹങ്ങള് ഭഗവാൻ നിറവേറ്റി കൊടുക്കട്ടെ എന്ന് എല്ലാവരും മനസ്സിൽ ഭഗവാനെ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുക. ബാക്കി ഭാഗം നമുക്ക് അടുത്ത ദിവസം അനുസ്മരിക്കാം. കായേന വാചാ മനസ്സേന്ദ്രിയ വാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.